ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സില് നമ്മള് ലെവൽ 3-ല് 4 ശ്ലോകങ്ങൾ വരെ കണ്ടു അല്ലെ? 4 വേഴ്സസ് വരെ കണ്ടു. അത് ആദ്യം തൊട്ടൊന്ന് പറയാൻ പറ്റുമോ? ആദ്യത്തെ എന്താണ് പറഞ്ഞതെന്ന്? ഹരേ കൃഷ്ണ. ആദ്യത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ പഠിച്ചത്? ഹരേ കൃഷ്ണ. ദാനം കൊടുക്കുന്നതും ദാനം വാങ്ങിക്കുന്നതുമാണോ മാതാജി? അല്ല, അത് അത്യാപ 4-മത്തതല്ലേ? ഞാൻ ആദ്യത്തെ ഫസ്റ്റ് ആണ് ചോദിച്ചത്. അത്യാഹാരം നിയമങ്ങൾ ഇതൊക്കെയല്ലേ മാതാജി? അത്യാഹാര പ്രയാസ അത് 2-മത്തെയാണ് മാതാജി. ഓ അതെ, ആദ്യത്തെ ഫസ്റ്റ് വാക്ക്, മനസ്സ്, കോപം, നാവ്, ഉദരം ഇവയൊക്കെ നിയന്ത്രിക്കുക. വാചോവേദികം മനസ്സക്രോധം അല്ലെ? വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ നാവ്, ജിഹ്വ, ഉദരം, ഉപസ്ഥ, ജനനേന്ദ്രിയം. ഉപസ്ഥ. ഈ 6 കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവൻ ധീരനാണ്. അതെ. ആ വ്യക്തിക്ക് ലോകമെമ്പാടും ശിഷ്യന്മാരെ സ്വീകരിക്കാൻ അർഹത കിട്ടും. ഓക്കെ, ഹരിബോൾ. പിന്നെ 2-മത്തെ ശ്ലോകത്തിൽ എന്താ പഠിച്ചത്? അതാണ് പങ്കജാക്ഷി മാതാജി പറഞ്ഞ അത്യാഹാരം, അധികം ഭക്ഷണം കഴിക്കാതിരിക്കുക അല്ലെ? ആ അമിതമായി സംസാരിക്കാതിരിക്കുക, സമ്പാദിക്കാതിരിക്കുക. അത്യാഹാരം എന്ന് പറയുമ്പോൾ 2 അർത്ഥം വരും. അമിതമായി ഭക്ഷണം കഴിക്കാതിരിക്കുക, അമിതമായി സമ്പാദിക്കാതിരിക്കുക. അത്യാഹാര പ്രയാസ, കഠിനാധ്വാനം ചെയ്യുക. കിട്ടാൻ പ്രയാസമുള്ള വസ്തുക്കൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുക, പ്രയാസ. പിന്നെ പ്രജൽപ, പിന്നെ നിയമാഗ്രഹ, അത് 2 ഇല്ലേ? നിയമാഗ്രഹ, നിയമം ഉപേക്ഷിക്കുക, നിയമം പാലിക്കുന്നത് അല്ലെ? പാലിക്കാത്തവർ, നിയമം പാലിക്കാത്തവരും പാടെ ഉപേക്ഷിക്കുന്നവരും നിയമം എന്തിനാണ് ചെയ്യുന്നതെന്ന് അറിയാതെ കൂടുതൽ നിയമങ്ങൾ മാത്രം ചെയ്യുന്നു. പക്ഷെ നിയമത്തിന്റെ ലക്ഷ്യം എന്താന്ന് മനസ്സിലാക്കുന്നില്ല. അപ്പൊ അത് 2 ഭക്തിയെ നശിപ്പിക്കുന്നു. പിന്നെ നിയമങ്ങൾ, നിയമാഗ്രഹ, ജനസംഘ എന്ന് പറഞ്ഞാൽ ഭൗതികവാദികളുമായിട്ടുള്ള സംഘം ചേരുന്നത് ജനസംഘ. പിന്നെ ജനസംഘത്തിന്റെ പ്രശ്നങ്ങൾ, സംശയങ്ങൾ, കുറ്റകൃത്യങ്ങൾ, മൂല്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർ, ഭക്തി, മുക്തി, സിദ്ധി എന്നിവയ്ക്കുള്ള അത്യാഗ്രഹം. അത്യാഗ്രഹം, ലൗല്യം. ഹരേ കൃഷ്ണ. അതാണ് ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ കണ്ടു. ഇനി 3-മത്തത് വേഴ്സിൽ നമ്മൾ എന്താ കണ്ടത്? ഭക്തിയെ സഹായിക്കുന്ന 6 കാര്യങ്ങൾ ഏതൊക്കെയായിരുന്നു? 1 ഉത്സാഹത്തോടെ ചെയ്യുക, ആത്മവിശ്വാസത്തോടെ പരിശ്രമിക്കുക, ക്ഷമയോടെ ചെയ്യുക. ഉത്സാഹ, നിശ്ചയ, ധൈര്യ. പിന്നെ ലൗകികരുടെ കൂട്ടുകെട്ട് ഉപേക്ഷിക്കുക, സംഘത്യാഗം, മുൻ ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക, സദവർത്തെ. പിന്നെ ഇടയ്ക്കൊരെണ്ണമുണ്ട്, തത്തത് കർമ്മ പ്രവർത്തന. നമ്മൾ ചെയ്യേണ്ട പ്രവർത്തികൾ, ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക. ഹരേ കൃഷ്ണ. അപ്പൊ ഇതുവരെയെല്ലാം ഭക്തിയെ സഹായിക്കുന്ന 6 കാര്യം. ഇനി ഇന്നലെ നമ്മൾ കണ്ട എന്താണ്? വേറെ 6 കാര്യങ്ങൾ നമ്മൾ കണ്ടു. വേറെ ആർക്കെങ്കിലും പറയാമോ? പങ്കജാക്ഷി മാതാജി ഇപ്പോ കുറെ റീകളക്ട് ചെയ്ത് പറഞ്ഞു. ഹരേ കൃഷ്ണ. പുതിയതായിട്ട് ജോയിൻ ചെയ്ത ഈ ബാച്ചിൽ പുതിയതായിട്ട് ജോയിൻ ചെയ്ത സുവർണപ്രഭ മാതാജി പറയണ്ട, മാതാജിക്ക് അറിയാം. ഹരേ കൃഷ്ണ. ഈ ബാച്ചിലുള്ളവര് പറഞ്ഞു. വേറെ കുറെ സുരേഷ് പ്രഭു, ഹരേ കൃഷ്ണ. ഗീതാ സി മാതാജി, എല്ലാരും ഈ ബാച്ചിലുള്ളതാണല്ലോ. ഗീതാ സി മാതാജി, വിപിൻ പ്രഭു, ഉമാദേവി മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, ദാനം കൊടുക്കുക, ദാനം സ്വീകരിക്കുക, പിന്നെ സമ്മാനങ്ങള്, പിന്നെ പ്രസാദം. ഞാൻ ഓർത്തെടുക്ക, ഞാൻ ഇന്നലെ നോട്ട് എഴുതിയില്ലേ മാതാജി?
മാതാജി ഓർത്തെടുത്തപ്പോ തന്നെ മാതാജി ഇപ്പൊ 4 കാര്യങ്ങൾ പറഞ്ഞു. ഇനി 2 കൂടെ ഉള്ളു. രണ്ടെണ്ണം കൂടി ഉണ്ട്. അത് ഏതാ? നമ്മള് ഫ്രണ്ട്സുമായിട്ടൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ. മാതാജിയുടെ അതെ ബെസ്റ്റ് ഫ്രണ്ട്. അതെ, നമ്മള് എന്താ പറയാ, രഹസ്യങ്ങൾ ആ എന്നതും കേൾക്കുന്നതും അതെങ്ങനെയുള്ളതാവണം, ആരോട് രഹസ്യം പറയണം, ഉയർന്ന തലത്തിലുള്ള ഭക്തനോട് പറയണം. ഹരിബോൾ. ഭക്തന് പിന്നെ ഒന്നും കൂടി ഉണ്ട്. എല്ലായി മാതാജി 3 പേരും പറഞ്ഞു. ആദ്യം ദാതി പ്രതിഗ്രഹണാദി, നമ്മൾ സമ്മാനം കൊടുക്കുക, സമ്മാനം സ്വീകരിക്കുക. അതായത് ദാനം കൊടുക്കുക, ദാനം സ്വീകരിക്കുക. അത് തന്നെയാണ് സമ്മാനം കൊടുക്കുക, സമ്മാനം സ്വീകരിക്കുക. ഗുഹ്യമാക്യാദി പ്രച്ഛതി, നമ്മള് രഹസ്യങ്ങൾ, ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ഉയർന്ന ഭക്തരുമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. പറയുകയും കേൾക്കുകയും ചെയ്യുന്നതാണ് ഗുഹ്യമാക്യാദി പ്രച്ഛതി. ഭുങ്ക്തേ ഭോജേതേ ചെയ്യുക. ഭുങ്ക്തേ എന്ന് പറയുമ്പോൾ ഭക്ഷിക്കുന്നു, ഭക്ഷിപ്പിക്കുന്നു, പിന്നെ നമ്മള് ഭക്ഷിക്കുന്നു. അപ്പൊ ഇത് രണ്ടും, അതായത് പ്രസാദം നമ്മൾ കൊടുക്കുന്നു, പ്രസാദം സ്വീകരിക്കുന്നു. അപ്പൊ ഈ 6 കാര്യങ്ങൾ എന്താണ്? ഹരേ കൃഷ്ണ മാതാജി, ഇടയ്ക്ക് നെറ്റ് കട്ടായി പോകുന്നുണ്ട്, ക്ലിയർ ആയി കേൾക്കുന്നില്ല കേട്ടോ മാതാജി. അതെയോ, എന്റെ നെറ്റ് പ്രശ്നമുണ്ടോ മാതാജി? ആരുടെയാണോ അറിയില്ല, എനിക്ക് ഇല്ല മാതാജി, നമുക്കൊക്കെ കേൾക്കുന്നുണ്ട്. അറിയില്ല ഇനി ഏത് മാതാജിന്റെ. ആണോന്ന് അറിയില്ല, ഇടയ്ക്ക് നെറ്റ് മുറിഞ്ഞു പോകുന്നുണ്ട്. ഓക്കെ ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ നമ്മള് പ്രീതി ലക്ഷണമായിട്ടുള്ള ഭക്തന്മാരുമായിട്ടുള്ള സ്നേഹബന്ധം, സ്നേഹപ്രവർത്തനങ്ങൾ 6 കാര്യങ്ങളാണ് നമ്മൾ ഇന്നലെ ക്ലാസ്സിൽ കണ്ടത്. ഇനി നമ്മൾ 5ാമത്തെ ശ്ലോകത്തിലേക്ക് പോവാണ്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ 5ാമത്തെ ശ്ലോകത്തില് നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു 6 പ്രവർത്തികൾ, ഭക്തരുമായിട്ടുള്ള പ്രവർത്തനങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇനി അത് ഏത് ഭക്തരുമായിട്ടാണ്? ഭക്തന്മാര് തന്നെ പല തലത്തിലുണ്ട്, എല്ലാരും ഒരേ തലത്തിലല്ല. അപ്പൊ ആ ഭക്തന്മാരെ നമ്മൾ തിരിച്ചറിയുകയും, അപ്പൊ അതിൽ ഏതാണ് ഉയർന്ന ഭക്തര്, ഏതാണ് ഉയർന്നതല്ലാത്ത ഭക്തര്, ആരൊക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ചില സിംറ്റംസ് ഉണ്ട്. ഓരോ ഭക്തരും അവരുടെ സ്വഭാവത്തില്, അവരുടെ വിശ്വാസത്തില്, അവരുടെ ജ്ഞാനത്തിലൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. പല തലത്തിലുള്ള ഭക്തരാണ്. അപ്പൊ ആ ഭക്തരെ നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കുന്നതാണ് 5ാമത്തെ ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മൾ ശ്രദ്ധയോടെ, നമ്മൾ രഹസ്യങ്ങളൊക്കെ പറയുന്നു എന്ന് പറഞ്ഞു അല്ലെ കഴിഞ്ഞ ശ്ലോകത്തില്. അപ്പൊ അത് ആരോട് രഹസ്യം പറയും, എങ്ങനെയുള്ള ഭക്തരെ ആയിരിക്കണം നമ്മൾ തുറന്നു പറയാൻ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയുള്ള ഭക്തരുടെ തലങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. എന്നാലേ നമുക്ക് ആരാണ് ഉയർന്നത്, ആരാണ് താഴ്ന്നതെന്ന് മനസ്സിലാവാൻ സാധിക്കും. അപ്പൊ അത് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഏതൊക്കെ തരം ഭക്തരാണുള്ളത്, അവരുടെ വിശ്വാസത്തില് ഏതൊക്കെ തലത്തിലാണ് വരുന്നത്, അവരുടെ ജ്ഞാനം എങ്ങനെയാണ്, അവരുടെ അവബോധം എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് ഈ ഒരു ശ്ലോകത്തിലൂടെ കാണാം. ഹരേ കൃഷ്ണ. കൃഷ്ണേതി യസ്യ ഗിരിതരം മനസാദ്രിയേതാ, ദീക്ഷാസ്തി ചേത് പ്രണതിദിശ്ച ഭജന്തമീശം, ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യാ, നിന്ദാദിശൂന്യഹൃദം ഇപസ്ഥിത സങ്കലപ്യ. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാദ്രിയേതാ, ദീക്ഷാസ്തി ചേത് പ്രണതിദിശ്ച ഭജന്തമീശം, ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യാ, നിന്ദാദിശൂന്യഹൃദം ഇപ്സിത സങ്കലപ്യ. നമ്മൾ പല രീതിയിൽ ചൊല്ലാറുണ്ട്. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാദ്രിയേതാ, ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം, ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യാ, നിന്ദാദിശൂന്യഹൃദം വിസ്ഥിതല സങ്കലപ്യ. ഇതിന്റെ വിവർത്തനം നമുക്ക് നോക്കാം. ഭഗവാൻ കൃഷ്ണന്റെ നാമം ജപിക്കുന്ന ഭക്തനെ മാനസികമായി ആദരിക്കണം. ആത്മീയ ദീക്ഷ സ്വീകരിച്ച് ആരാധിക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തന് വിനീതമായ പ്രണാമം അർപ്പിക്കണം. കൂടാതെ ശുദ്ധ ഭക്തനുമായി സഹവസിക്കുകയും വിശ്വസ്തയോടെ സേവിക്കുകയും വേണം. അവർ പരിഷ്കൃതമായ ഭക്തി സേവനത്തിൽ പുരോഗമിച്ചവരും മറ്റുള്ളവരെ വിമർശിക്കാനുള്ള പ്രവണത പൂർണ്ണമായും ഇല്ലാത്തവനുമാണ്. അപ്പൊ ഇവിടെ 3 തരത്തിലുള്ള ഭക്തരെയാണ് പറയുന്നത്. ആദ്യം പറയുന്നത് കൃഷ്ണേതി യസ്യ ഗിരിതം മനസാദ്രിയേത.
മനസാദ്രിയേത എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സുകൊണ്ട് അവരെ നമസ്കരിക്കണം. ആരെയാണ് മനസ്സുകൊണ്ട് നമസ്കരിക്കേണ്ട ഭക്തര്? കൃഷ്ണാദി കൃഷ്ണേതി യസ്യ ഗിരിതം. അപ്പോ യസ്യ ഗിരി, യാതൊരുവന്റെ വാക്കിൽ അഥവാ ഭാഷണത്തിൽ കൃഷ്ണ ഇതി, കൃഷ്ണ എന്ന പുണ്യനാമമുണ്ടോ അവനെ മനസ്സുകൊണ്ട് ആദരിക്കണം. അതാണ് ആദ്യത്തെ ലൈനിന്റെ അർത്ഥം. കൃഷ്ണേതി യസ്യ ഗിരിതം മനസാദ്രിയേത എന്ന് പറഞ്ഞാൽ ഏതൊരുവന്റെ നാവില് ഭഗവാന്റെ നാമം വരുന്നുണ്ടോ, കൃഷ്ണ എന്ന പുണ്യനാമം ഏതൊരുവന്റെ നാവിൽ അവന്റെ ഭാഷണത്തിൽ വരുന്നുണ്ടോ അവന് നമ്മൾ മനസ്സുകൊണ്ട് ആദരിക്കണം എന്ന് പറയും. അപ്പൊ ഒരിക്കലെങ്കിലും നാമം ജപിക്കുന്നവർ, ഒരു മാല ജപിക്കുന്നു, 4 മാല ജപിക്കുന്നു, ചിലർ 8 മാല ജപിക്കുന്നു, അവരൊക്കെ നാമം ജപിക്കാൻ തുടങ്ങിയവരാണ്. അപ്പൊ നാമം ജപിക്കാൻ തുടങ്ങിയ വ്യക്തികളെ നമ്മൾ എങ്ങനെയാണ് ആദരിക്കേണ്ടത്? അവരെ മനസ്സുകൊണ്ട് നമ്മൾ ആദരിക്കണം, അവരെ മനസ്സുകൊണ്ട് ബഹുമാനിക്കണം, അവരെ മനസ്സുകൊണ്ട് നമസ്കരിക്കണം. നേരിട്ട് നമസ്കരിക്കണ്ട, മനസ്സുകൊണ്ട് അവരെ ആദരിക്കുക. കാരണം അവരുടെ നാവിൽ ഭഗവാന്റെ പുണ്യനാമം വരുന്നുണ്ട്, അവർ നാമം ജപിക്കാൻ തുടങ്ങിയവരാണ്. അവരും ഭക്തരാണ്, പക്ഷെ അവര് കുറച്ച് താഴ്ന്ന തലത്തിലുള്ള ഭക്തരാണ്. കാരണം അവരിലെ വിശ്വാസം അത്രയും ആയിട്ടില്ല. ഭഗവാന്റെ നാമം ജപിക്കാൻ തുടങ്ങിയവരാണ്, തുടക്കക്കാരാണ്. അതാണ് ആദ്യത്തെ തരം. ഇനി രണ്ടാമത് ദീക്ഷാസ്തി ചേത് പ്രണതി ഭിക്ഷ ഭജന്തമീശം. അപ്പൊ രണ്ടാമത്തുള്ളവര് ദീക്ഷ എടുത്തവരാണ്. ദീക്ഷ എന്ന് പറഞ്ഞാൽ ഗുരുവിൽ നിന്ന് ഹരിനാമം സ്വീകരിച്ച് 2 ദീക്ഷയുണ്ട്. നമുക്ക് ഹരിനാമ ദീക്ഷയുണ്ട്, ബ്രാഹ്മണിക്കൽ ദീക്ഷയുണ്ട്. അപ്പൊ പിന്നീട് സന്യാസം സ്വീകരിക്കുന്നവർക്ക് സന്യാസ ദീക്ഷയും ഉണ്ട്. അപ്പൊ ഈ രണ്ടാമത്തെ ദീക്ഷയാണ് ഇവിടെ പറയുന്ന ദീക്ഷ എന്ന് ഉദ്ദേശിക്കുന്നത്. ബ്രാഹ്മണിക്കൽ ദീക്ഷയാണ് ഉദ്ദേശിക്കുന്ന ദീക്ഷ. നമുക്ക് 2 ദീക്ഷയുണ്ട്, ഹരിനാമ ദീക്ഷയുണ്ട്, ബ്രാഹ്മണിക്കൽ ദീക്ഷയുണ്ട്. അപ്പൊ രണ്ടാമത്തെ ദീക്ഷ എടുത്തവർ, അവരെ നമ്മള് ഭഗവാന്റെ ദീക്ഷ എടുത്തവർ ഭഗവാനെ സേവ ചെയ്തുകൊണ്ടേയിരിക്കുന്നവരാണ്. അവരെ ഭഗവാനെ എപ്പോഴും ഭജിച്ചുകൊണ്ടിരിക്കുന്നതായതുകൊണ്ട് അവരെ നമ്മള് ശരിക്കും നമസ്കരിക്കണം. അപ്പം രണ്ടാമത്തെ ദീക്ഷ എടുത്തുള്ള ഭക്തന്മാരെ കണ്ടാൽ നമ്മൾ മനസ്സുകൊണ്ടല്ല, അവരടുത്തു പോയി നമ്മള് പുരുഷന്മാരാണെങ്കിൽ സാഷ്ടാംഗ നമസ്കാരം, സ്ത്രീകളാണെങ്കിൽ പഞ്ചാംഗ നമസ്കാരം ചെയ്യണം. അവരെ നേരിട്ട് പോയി നമ്മൾ നമസ്കരിക്കണം. ബാക്കിയുള്ള കനിഷ്ഠാധികാരി, അതായത് ആദ്യത്തെ തലത്തിലുള്ള നാമം ജപിക്കാൻ തുടക്കക്കാരായിട്ടുള്ള ഭക്തരെ നമ്മൾ മനസ്സുകൊണ്ട് ആദരിക്കുക. എന്നാൽ ദീക്ഷ എടുത്ത് സദാസമയം ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുന്ന, ഭഗവാന്റെ സേവയിൽ മുഴുകിയിരിക്കുന്ന ഭക്തന്മാർ, അവരെ നമ്മൾ ശരിക്കും നമസ്കരിക്കുക. ഇനി മൂന്നാമത്തെ തരം ഭക്തരെ കുറിച്ചാണ് അടുത്തത് പറയുന്നത്. ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ നമ്മള് പ്രായോഗികമായിട്ട് സേവനം ചെയ്യണം. ഭജന വിജ്ഞം എന്ന് പറഞ്ഞാൽ ഭക്തിയുത സേവനത്തിൽ മുന്നേറിയവനും അനന്യം അന്യനിന്ദാദി ശൂന്യഹൃദം ഇപ്സിത സങ്കലപ്തിയ. അപ്പൊ ഈ മൂന്നാമത്തെ തരം ഭക്തരുടെ സ്വഭാവമാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ള ഭക്തർക്ക് ഭക്തിയിൽ ഔന്നിത്യത്തിൽ നിൽക്കുന്നവരാണ്. അവരുടെ ആരിലും ഒരു വ്യക്തിയിൽ പോലും എല്ലാരെയും ഒരുപോലെ കാണുന്ന വ്യക്തിയായിരിക്കും. അന്യരെ നിന്ദിക്കുക എന്നൊരു ചിന്ത അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉണ്ടാവുകയില്ല. അന്യരെ നിന്ദിക്കുക എന്ന ചിന്തയില്ലാതെ ഹൃദയത്തിൽ ആരോടും ദേഷ്യമില്ലാതെ ദോഷമില്ലാത്ത ഹൃദയത്തോടു കൂടിയവനായിട്ടുള്ള ഭഗവത് ഭക്തനാണ്. അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഭഗവാൻ അല്ലാതെ മറ്റൊന്നുമില്ല. അന്യരെ നിന്ദിക്കില്ല. അങ്ങനെയുള്ള ശുദ്ധ ഉയർന്ന ഉത്തമ ഭക്തരെ കുറിച്ചാണ് ഈ 2 ലൈനിൽ പറയുന്നത്. അങ്ങനെയുള്ള ഭക്തരെ നമ്മൾ നമസ്കരിക്കുക മാത്രമല്ല, ആ ഭക്തരെ നമ്മൾ ശുശ്രൂഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഭക്തരെ സേവനം ചെയ്യുക. പ്രായോഗികമായി നമ്മൾ അങ്ങനെയുള്ള ഭക്തരെ സേവനം ചെയ്യുക. ആ ഭക്തരെ നമസ്കരിച്ച് വിനീതമായിട്ട് അദ്ദേഹത്തെ സേവനം ചെയ്യുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് 3 തരത്തിലുള്ള ഭക്തർ. അപ്പൊ ആദ്യം പറയുന്നത് കൃഷ്ണേതി യസ്യ ഗിരിതം മനസാദ്രിയേത എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നാമം ജപിക്കുന്ന ഭക്തനെ മാനസികമായിട്ട് ആദരിക്കണം. ആത്മീയ ദീക്ഷ സ്വീകരിച്ച് ആരാധിക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തരെ വിനീതമായി നമ്മൾ പ്രണാമം അർപ്പിക്കണം. അതാണ് രണ്ടാമത്തെ
തലത്തിലുള്ള ഭക്തൻ. ഇനി മൂന്നാമത്തെ തലത്തിലുള്ള ഭക്തനാണ് ശുദ്ധ ഭക്തനാണ്. അദ്ദേഹവുമായിട്ട് നമ്മൾ സഹവസിക്കണം, അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് അദ്ദേഹത്തിന് സേവ ചെയ്യണം. അതാണ് ഏറ്റവും ഉയർന്ന ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെയുള്ള ഭക്തരോടാണ് നമ്മൾ സഹവസിക്കുകയും സേവ ചെയ്യുകയും വേണ്ടത്. കാരണം അവര് ഭക്തിയിൽ ഏറ്റവും ഔന്നത്യത്തിൽ നിൽക്കുന്നവരാണ് ഈ മൂന്നാമത്തെ ഘട്ടത്തിലുള്ള ഭക്തര്. അവർക്ക് മറ്റുള്ളവരെ വിമർശിക്കാനുള്ള പ്രവണത പൂർണ്ണമായിട്ടുമില്ല. ഒരാളെ പോലും കണ്ടാൽ അവരെ എത്ര നീചനായിട്ടുള്ള ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്ന് നിന്നാലും ആ വ്യക്തിയിലുള്ള ഭഗവത് ചൈതന്യത്തെയാണ് ഇദ്ദേഹം കാണുക. ആ വ്യക്തിയിലുള്ള 1% ഒരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ ആ പോസിറ്റീവ് ആയിരിക്കും ഇദ്ദേഹം കാണുക. അപ്പൊ ഒരാളെ പോലും നിന്ദിക്കാത്ത വ്യക്തിയാണ് ഈ ശുദ്ധ ഭക്തനായിട്ടുള്ള മൂന്നാമത്തെ തലത്തിലുള്ള ഭക്തൻ. ആ ഭക്തനെ നമ്മൾ എന്ത് ചെയ്യണം? ആ ഭക്തനുമായിട്ട് സഹവസിക്കണം, അദ്ദേഹത്തെ വിശ്വസ്തയോടെ സേവ ചെയ്യണം എന്നാണ് ഈ ശ്ലോകത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവാൻ കൃഷ്ണന്റെ നാമം ജപിക്കുന്ന ഭക്തനെ മാനസികമായി ആദരിക്കണം. ആധ്യാത്മിക ദീക്ഷ സ്വീകരിച്ച് ഭഗവാന്റെ ആരാധനയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തനെ വിനീതമായി പ്രണാമം അർപ്പിക്കണം. വ്യതിചലിക്കാത്ത ഭക്തി സേവനത്തിൽ ഉന്നതനും മറ്റുള്ളവരെ വിമർശിക്കാനുള്ള പ്രവണത പൂർണ്ണമായും ഇല്ലാത്ത ഹൃദയശുദ്ധിയുള്ള ആ ശുദ്ധ ഭക്തനുമായി ഒരാൾ സഹവസിക്കുകയും വിശ്വസ്തയോടെ സേവിക്കുകയും വേണം. അപ്പൊ ഈ 3 തരത്തിലുള്ള ഭക്തരെ നമ്മൾ വിളിക്കുന്ന നാമമാണ് ആദ്യത്തെ തലത്തിലുള്ള, അതായത് ഭഗവാന്റെ നാമം ജപിക്കാൻ തുടങ്ങി ആ ഭക്തനെ വിളിക്കുന്നതാണ് കനിഷ്ഠ അധികാരി. അതാണ് ആദ്യത്തത്, കനിഷ്ഠ. അപ്പൊ ആദ്യത്തെ തുടക്കക്കാര് ഭക്തിയില് എന്താണെന്നൊക്കെ മനസ്സിലാക്കി, നമ്മളെല്ലാം ശരിക്കും ഒരു കനിഷ്ഠാധികാരി ലെവലിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളെല്ലാം തുടക്കക്കാരാണ്, നാമം ജപിക്കാനൊക്കെ തുടങ്ങിയതാണ്. ഇപ്പം 16 മാല ആയിട്ടില്ലാത്ത വ്യക്തികളൊക്കെ കനിഷ്ഠാധികാരികളിൽ വരും. 2 മാല 3 മാലയൊക്കെ ജപിക്കാനൊക്കെ തുടങ്ങി, അവരൊക്കെ കനിഷ്ഠാധികാരിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഭക്തരെ എന്താണ്? അവരെ നമ്മൾ മനസ്സുകൊണ്ട് പ്രണമിക്കുക. രണ്ടാമത്തെ തലം ഭക്തർ, രണ്ടാമത്തെ തലം എന്ന് പറഞ്ഞാൽ എന്താ? ആധ്യാത്മിക ദീക്ഷ ലഭിച്ച വ്യക്തികളായിരിക്കും. അവർ സദാ ഭഗവാന്റെ ആരാധനയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തനായിരിക്കും. ആ ഭക്തനെ എന്ത് ചെയ്യണം? വിനീതമായി നമ്മൾ പ്രണമിക്കണം. അതാണ് മധ്യമാധികാരി. ഇനി മൂന്നാമത്തെ ഏറ്റവും ഉയർന്ന ശുദ്ധ ഭക്തനായിട്ടുള്ള, ഭക്തിയുടെ ഏറ്റവും ഔന്നിത്യത്തിൽ നിൽക്കുന്ന ആ ഭക്തനെ നമ്മൾ വിളിക്കുന്നതാണ് ഉത്തമ ഭക്തൻ. ഉത്തമ ഭക്തന്റെ ഹൃദയത്തിലാണ് അന്യരെ നിന്ദിക്കുക എന്ന ഒരു ചിന്ത പോലുമില്ല. അദ്ദേഹത്തിന്റെ ഹൃദയം എപ്പോഴും ശുദ്ധമാണ്. 24 മണിക്കൂറും ഭഗവാനെ കുറിച്ചല്ലാതെ, ഭഗവാനെ സേവിക്കുക എന്നല്ലാതെ മറ്റൊരു ചിന്തയും ഇല്ലാത്ത ആ ഭക്തനെ നമ്മൾ എങ്ങനെയാണ് സേവിക്കേണ്ടത്? അദ്ദേഹവുമായി സഹവസിക്കുകയും അദ്ദേഹത്തിന് ഭക്തിയുടെ അദ്ദേഹത്തിന് സേവനങ്ങൾ, പ്രായോഗിക സേവനങ്ങളും ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ ആദരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് ഉത്തമാധികാരി. അപ്പൊ 3 തലത്തിലുള്ള ഭക്തരാണ്: കനിഷ്ഠാധികാരി, മധ്യമ അധികാരി, ഉത്തമ അധികാരി. അപ്പൊ നമുക്ക് നോക്കാം കനിഷ്ഠാധികാരികളുടെ സ്വഭാവം എങ്ങനെയാണെന്ന് നോക്കാം. ഭക്തിയുടെ ബാഹ്യ അംഗങ്ങളുമായിട്ട് മാത്രം പരിചിതമായിട്ടുള്ളവരാണ്. അപ്പോ ഭക്തിയുടെ ബാഹ്യ അംഗങ്ങളുമായിട്ടെന്ന് പറയുമ്പോൾ അവർക്ക് ഭഗവാന്റെ വിഗ്രഹത്തിലായിരിക്കും ഭഗവാനിൽ വിശ്വാസമുണ്ട്. കൃഷ്ണൻ എന്ന് പറയുമ്പോൾ അവർക്ക് ഒരുപാട് അടുപ്പം തോന്നുന്നതാണ് ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ. കൂടാതെ അവര് ഭഗവത് വിഗ്രഹ ആരാധനയിലൊക്കെ കൂടുതൽ താല്പര്യമുള്ളവരായിരിക്കും. ക്ഷേത്രത്തിലെ വിഗ്രഹത്തിലുള്ള ഭഗവാനെ കാണുന്നതിലായിരിക്കും അവർക്ക് താല്പര്യം. പക്ഷെ ഇവർക്ക് മറ്റു ഭക്തരുമായിട്ട് എങ്ങനെ ഇടപഴകണം, ആ ഭക്തരില് അവരത്ര മൈൻഡ് ചെയ്യത്തില്ല. കനിഷ്ഠാധികാരികൾക്ക് ഭക്തരുമായിട്ട് ഡീലിങ്സ് അറിയില്ല, ഭക്തർക്ക് പ്രാധാന്യം കൊടുക്കില്ല. അവരെ സംബന്ധിച്ച് ഭഗവത് വിഗ്രഹമാണ് എല്ലാം. ആ വിഗ്രഹത്തിലുള്ള അലങ്കാരങ്ങൾ, ഭഗവാന്റെ ഇപ്പം ക്ഷേത്രമാണെങ്കിൽ ആ ക്ഷേത്രത്തിലൊക്കെ അവർക്ക് പോവുക, അതൊക്കെ താല്പര്യമായിരിക്കും. എന്നാൽ ഭക്തരുമായിട്ട് സംഘം ചേരുന്നതിലൊന്നും അവർക്ക് വലിയ താല്പര്യം കാണില്ല. ക്ഷേത്ര ആരാധനയിലും മാത്രം കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നവരാണ് കനിഷ്ഠാധികാരി. അവർ നാമം ജപിക്കാനൊക്കെ തുടങ്ങി. അവർ നാമം ജപത്തിനേക്കാളും കൂടുതൽ വിഗ്രഹത്തിൽ പോകാൻ, ഇപ്പൊ നമ്മള് ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഒരുപാട് ഭക്തരെ കാണാറുണ്ട്. പക്ഷെ അവര് ഭഗവാന്റെ നാമം അവിടെ ചെല്ലുമ്പോഴായിരിക്കും ജപിക്കുക. ഹരേ കൃഷ്ണ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഒക്കെ നമ്മൾ ജപിക്കാറുണ്ട്. അവിടെ ശിവേലിയൊക്കെ നടക്കുമ്പോൾ എല്ലാരും നാമം ജപിച്ചു പോകും. അവരുടെ നാമില് ഭഗവാന്റെ നാമം വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരെ നമ്മൾ മാനസികമായിട്ട് ആദരിക്കണം.
പക്ഷെ അവര് കനിഷ്ഠാധികാരികളാണ്. കനിഷ്ഠാധികാരി എന്ന് പറയുമ്പോൾ അവര് കൂടുതലും ആ ഭഗവാന്റെ വിഗ്രഹത്തിലും ആ ഒരു ധാമിലും ആ ഭഗവാന്റെ സ്ഥലത്തും ഭഗവാന്റെ ക്ഷേത്രത്തിലും ഒക്കെ പ്രാധാന്യം കൊടുക്കും. ഭക്തന്മാർക്ക് പ്രാധാന്യം കൊടുക്കില്ല. കൂടാതെ നാമജപം 16 മാലയൊന്നും ജപിക്കുന്നവരായിരിക്കില്ല. ചില കനിഷ്ഠാധികാരികൾ എന്ന് പറയുമ്പോൾ അവര് ഒരു മാലയൊക്കെ ജപിക്കും, ചിലര് 4 മാല ജപിക്കും, 8 മാലയൊക്കെ ജപിക്കും. അവരൊക്കെ കനിഷ്ഠാധികാരിയിലാണ് വരിക. അവരുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ മൃദുവായിട്ടുള്ള വിശ്വാസമായിരിക്കും. കാരണം വേറൊരു വ്യക്തി ഇതൊക്കെ വെറും ഓരോ ഐതിഹ്യങ്ങളാണ്, ഇങ്ങനൊന്നും സത്യം പറഞ്ഞാൽ ഇല്ല, കുറെ സയന്റിഫിക് ആയിട്ടുള്ള അവര് കുറെ കണ്ടുപിടുത്തങ്ങളൊക്കെ കൊണ്ടുവന്ന് പറയുമ്പോ അവര് ചിലപ്പോ ശരിയാണല്ലോ, ഇവര് പറഞ്ഞതായിരിക്കും ശരി എന്ന് വിചാരിച്ച് ആ ഭക്തിയിൽ നിന്ന് വിട്ടുപോകാൻ ചാൻസ് ഉള്ളവരാണ് കനിഷ്ഠാധികാരി. കാരണം അവരുടെ വിശ്വാസത്തിൽ ദൃഢതയില്ല, വഴങ്ങുന്ന വിശ്വാസമാണ്, മൃദുവായിട്ടുള്ള വിശ്വാസം. ഭഗവാനിൽ വിശ്വാസമുണ്ട്, പക്ഷെ വേറെ ആരെങ്കിലും ഇതൊക്കെ സത്യമാണോ, കുറെ ചോദ്യങ്ങൾ ചോദിച്ചാൽ അവരുടെ ഉള്ളിൽ സംശയം തോന്നും. ശരിയാണ്, ഇതൊക്കെ സത്യമാണോ, ഈ നാമം ജപിക്കുന്നത് കൊണ്ട് വല്ല പ്രയോജനമുണ്ടോ, ഇതൊക്കെ ഈ പറയുന്നതും ഈ ഭഗവത്ഗീതയിൽ പറയുന്നതൊക്കെ ഇതൊക്കെ ആരെങ്കിലും എഴുതിയതല്ലേ, ഇതൊക്കെ ഓരോരുത്തർ ഉണ്ടാക്കിയതല്ലേ എന്നൊക്കെ പല നിരീശ്വരവാദികളുടെ ചോദ്യങ്ങളൊക്കെ വരുമ്പോ ഇവരുടെ മനസ്സിൽ സംശയങ്ങൾ ഉദിക്കും. അപ്പൊ അവര് വിട്ടുപോകാൻ ചാൻസ് ഉള്ളതാണ്. പിന്നെ ശാസ്ത്രത്തിന്റെ നിഗമനങ്ങളിൽ പരിചിതമല്ല, അവർക്ക് ശാസ്ത്രം കൂടുതൽ അറിയില്ല. ഭഗവത്ഗീതയൊക്കെ പഠിച്ചു തുടങ്ങുന്നേ ഉള്ളൂ, അല്ലെ ഇത് വായിക്കുന്നേ ഉള്ളൂ, അതിനകത്ത് ഡീപ്പായിട്ട് കാര്യങ്ങൾ അറിയില്ല. മറ്റ് ശാസ്ത്രങ്ങളിൽ നിന്ന് കോട്ട് ചെയ്ത് അല്ല. ഇപ്പൊ ഒരാള് നിങ്ങളുടെ ഈ വിശ്വാസം തെറ്റാണ്, ഇങ്ങനെയല്ല, ദൈവം കൃഷ്ണനല്ല ദൈവം, മറ്റു ദൈവന്മാരാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല എന്ന് ഖണ്ഡിച്ച് മറ്റു ശാസ്ത്ര പുരാണങ്ങളിൽ നിന്നുള്ള കോട്സ് പറഞ്ഞ് നമ്മളാണ് ശരിയെന്ന് സ്ഥാപിക്കാനുള്ള ശാസ്ത്രജ്ഞാനം അവർക്കുണ്ടാവില്ല. അപ്പൊ ശാസ്ത്രത്തിന്റെ നിഗമനങ്ങളിൽ പരിചിതരല്ലാത്തവരാണ് കനിഷ്ഠാധികാരികൾ. അപ്പൊ കനിഷ്ഠാധികാരികളുടെ സ്വഭാവമാണ് അവർക്ക് ബാഹ്യമായിട്ടുള്ള ക്ഷേത്ര ആരാധനയോ അല്ലെ ഭഗവത് വിഗ്രഹത്തിൽ മാത്രമേ അവർക്ക് അവർക്ക് താല്പര്യം കാണൂ. ഭക്തരുമായിട്ട് എങ്ങനെ പെരുമാറണമെന്ന് അറിയില്ല. കൂടാതെ അവരുടെ വിശ്വാസം വളരെ മൃദുവാണ്, വഴങ്ങുന്നതായിട്ടുള്ള വിശ്വാസമാണ്. ശാസ്ത്രങ്ങളിൽ അധികം നൈപുണ്യമില്ല, ശാസ്ത്രങ്ങളിൽ അധികം ജ്ഞാനമില്ലാത്തവരാണ്. ശാസ്ത്രത്തിന്റെ നിഗമനങ്ങൾ അല്ലാത്തവരാണ് കനിഷ്ഠ അധികാരികളായിട്ടുള്ളത്. ഇനി നമ്മുടെ ഈ കനിഷ്ഠ അധികാരികൾ തന്നെ പല ലെവല് കനിഷ്ഠാധികാരികളുണ്ട്. അത് നമ്മൾ ഹയർ ലെവലിലൊക്കെ പോകുമ്പോൾ പഠിക്കും. അത് പ്രാകൃത സഹജിയ, പ്രാകൃത ഭക്ത, ഹരിനാമ ഭക്ത, അങ്ങനെ ഭക്തർ, അങ്ങനെ 3 തലത്തിലുണ്ട്. പ്രാകൃത സഹജിയ എന്ന് പറഞ്ഞാൽ ഇതുപോലെ നാമം ജപിക്കും, പക്ഷെ യമനിയമങ്ങൾ പാലിക്കില്ല. അവര് നോൺ വെജ് ഒക്കെ കഴിക്കും, സിഗരറ്റ് വലിക്കുന്നവരായിരിക്കാം, മദ്യം സേവിക്കുന്നവരായിരിക്കാം, പക്ഷെ അവര് നാമം ജപിക്കുന്നുണ്ട്, ഒരു മാലയെങ്കിലും നാമം ജപിക്കുന്നവരായിരിക്കും. അവര് കനിഷ്ഠാധികാരികളില് ഏറ്റവും താഴ്ന്ന ലെവലിലുള്ള കനിഷ്ഠാധികാരിയായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവരെ നമ്മൾ നിന്ദിക്കാൻ പാടില്ല. അവര് നിയമങ്ങളൊന്നും പാലിക്കുന്നില്ല, ഒരു മാലയെ ജപിക്കും, അങ്ങനെ നമ്മൾ നിന്ദിക്കാൻ പാടില്ല. കാരണം അവരുടെ നാവില് ഭഗവാന്റെ നാമം വരുന്നുണ്ട്, അറ്റ്ലീസ്റ്റ് ഒരു മാലയെങ്കിലും അവർ ജപിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരെ നമ്മൾ മാനസികമായിട്ട് അവരെ ആദരിക്കണം. പക്ഷെ അവരുമായിട്ട് സംഘം ചേരാൻ പാടില്ല. നമ്മൾ നേരത്തെ കഴിഞ്ഞ ശ്ലോകത്തിൽ പഠിച്ചില്ലേ, 6 തരത്തിലുള്ള നമ്മൾ ദാനം ചെയ്യുന്നു, സ്വീകരിക്കുന്നു, രഹസ്യങ്ങൾ പറയുന്നു, രഹസ്യം കേൾക്കുന്നു, അങ്ങനെയുള്ള വ്യക്തികളുമായിട്ട്, ആ കനിഷ്ഠ അധികാരികളുമായിട്ട് നമ്മൾ സംഘം ചെയ്യാൻ പാടില്ല. കാരണം അവരുടെ വിശ്വാസം അത്ര ഉറച്ചതല്ല, അവർക്ക് ശാസ്ത്രത്തിലുള്ള ജ്ഞാനം അത്ര പരിചിതമല്ല. അങ്ങനെയുള്ളവര് ഒരു മാലയൊക്കെ ജപിക്കണുള്ളൂ. അപ്പൊ നമുക്ക് ഭക്തിയിൽ ഇമ്പ്രൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഉയർന്ന ഭക്തരുമായിട്ടാണ് നമ്മൾ സംഘം ചെയ്യേണ്ടത്. അപ്പൊ കനിഷ്ഠ അധികാരികളുമായിട്ട് ഈ പ്രീതി രക്ഷണത്തിന്റെ പ്രത്യേകിച്ച് ഗുഹ്യമാഖ്യാതി പ്രച്ഛതി അതൊന്നും നമ്മൾ കനിഷ്ഠാധികാരികളായിട്ട് ചെയ്യാൻ പാടില്ല. കാരണം കനിഷ്ഠാധികാരിയായിട്ട് ചെയ്താൽ അവരുടെ രഹസ്യം, നമ്മുടെ ഭക്തിയിലുള്ള പ്രശ്നങ്ങളൊക്കെ അവരോട് പറഞ്ഞാൽ അവർക്കൊരു ആധികാരികമായിട്ടുള്ള ഒരു പെരുമാറ്റമുണ്ടാവും, ഒരു അഭിമാനം കൂടും. അവര് ചിലപ്പോ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരമായിരിക്കില്ല പറഞ്ഞു തരുന്നത്. കാരണം അവരെ കറക്റ്റ് ആയിട്ട് ഇത് ഫോളോ ചെയ്യാത്തവരായിരിക്കും. അപ്പൊ അവര് ചിലപ്പോ ലാഘവമായിട്ട് അതൊന്നും സാരമില്ല, നമുക്ക് ഇങ്ങനെയൊക്കെ അല്ലേ പറ്റൂ എന്ന് പറഞ്ഞ് ലാഘവമായിട്ട് നമുക്കൊരു കറക്റ്റ് സൊല്യൂഷൻ തരില്ല. അല്ലെങ്കിൽ നമ്മൾ പറയുന്ന രഹസ്യം മറ്റുള്ളവരുടെ അടുത്ത്, രഹസ്യം എന്ന് പറഞ്ഞാൽ എന്താണ്, ആ ഒരു വ്യക്തി മറ്റാരോടും പറയാതെ ഒരു സൊല്യൂഷൻ തരിക എന്നുള്ളതാണ്. പക്ഷെ നമ്മളുടെ സ്വഭാവം അനുസരിച്ച് അത് പല പല ചെവികളിലേക്ക് ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും.
വേറൊരാൾ അറിയരുതെന്ന് പറഞ്ഞ് പറയുന്നതായിരിക്കും, പക്ഷെ ആ വ്യക്തി വേറെ പല ആൾക്കാരോടും ഈ കാര്യം പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അതാണ് കനിഷ്ഠാധികാരികളുമായിട്ട് നമ്മൾ സംഘം ചേരാൻ പാടില്ല. അവരെ ദൂരെ നിന്ന് മാനസികമായിട്ട് അവരെ ആദരിച്ചാൽ മതി. ഇനി കനിഷ്ഠാധികാരിയിൽ തന്നെ രണ്ടാമത്തെ ലെവലിലുള്ളതാണ് പ്രാകൃത ഭക്തൻ. പ്രാകൃത ഭക്തൻ എന്ന് പറഞ്ഞാൽ ആ വ്യക്തി 16 മാല ജപിക്കുന്നുണ്ടാവും, 4 യമനിയമങ്ങളൊക്കെ പാലിക്കുന്നുണ്ടാകും. പക്ഷേ ആ വ്യക്തിക്ക് എന്താണ് വിഗ്രഹ ആരാധനയും ഭക്തരും മാത്രമേ കൂടുതൽ പ്രാധാന്യം കൊടുക്കുള്ളൂ. ഗുരുവിന് മാത്രമേ പ്രാധാന്യം കൊടുക്കൂ. മറ്റുള്ള ഭക്തരുമായിട്ട് കൂടുതൽ സംഘം ചെയ്യാനൊന്നും ആ വ്യക്തി ആഗ്രഹിക്കില്ല. അവരുമായിട്ട് എങ്ങനെ പെരുമാറണം എന്നൊന്നും ആ വ്യക്തിക്ക് അറിയില്ല. അതും കനിഷ്ഠാധികാരിയിൽ വരുന്നതാണ്. അപ്പൊ കനിഷ്ഠാധികാരിയിൽ ആദ്യം ഞാൻ പറഞ്ഞത് പ്രാകൃത സഹജിയ. പ്രാകൃത സഹജിയ എന്ന് പറഞ്ഞാൽ 16 മാലയൊന്നും ജപിക്കില്ല, പക്ഷെ അവര് മാല 1 2 അല്ലെങ്കിൽ 4 മാല 8 മാലയൊക്കെ ജപിക്കാൻ തുടങ്ങി. യമനിയമങ്ങളൊന്നും കറക്റ്റായിട്ട് പാലിക്കുന്നവരായിരിക്കില്ല. നമുക്ക് 4 യമനിയമങ്ങൾ അറിയാലോ. അതിൽ ചിലപ്പോ 1 2 ഫോളോ ചെയ്യും, വേറെ 2 ഫോളോ ചെയ്യുന്നവരായിരിക്കില്ല. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ കനിഷ്ഠാധികാരിയിൽ പ്രാകൃത സഹജിയയിൽ വരുന്നതാണ്. ഇനി കനിഷ്ഠാധികാരിയിൽ അടുത്ത ലെവലിൽ വരുന്നവരാണ് പ്രാകൃത ഭക്തർ. പ്രാകൃത ഭക്തർ എന്ന് പറയുമ്പോൾ അവര് നാമം ജപിക്കും, 16 മാലയും ജപിക്കും, 4 യമനിയമങ്ങളും പാലിക്കും. പക്ഷെ അവര് മറ്റു ഭക്തന്മാരുമായിട്ട് എങ്ങനെ ഇടപഴകണമെന്ന് അവർക്ക് അറിയില്ലായിരിക്കും. അവര് കൂടുതൽ പ്രാധാന്യം ഭഗവത് വിഗ്രഹത്തിനും ഗുരുവിനും. അവർക്ക് ഗുരുവിനെ കുറിച്ചൊക്കെ അറിവ് കിട്ടി, അപ്പൊ ഗുരുവിനും പ്രാധാന്യം കൊടുക്കും. ഇനി മൂന്നാമത്തെ തലം കനിഷ്ഠാധികാരിയായിട്ടുള്ളതാണ് ഹരിനാമ ഭക്തർ. ഹരിനാമ ഭക്തർ എന്ന് പറയുമ്പോൾ അവർ ഹരിനാമ ദീക്ഷ എടുത്തവരായിരിക്കും. 16 മാലയും ജപിക്കും, 4 യമനിയമങ്ങളും പാലിക്കും. അവര് ഭക്തരുമായിട്ടൊക്കെ സംഘം ചെയ്ത് തുടങ്ങും. മറ്റുള്ള ഭക്തരുമായിട്ടൊക്കെ ഇടപഴകാനൊക്കെ ഒന്ന് തുടങ്ങുന്നതാണ്. അങ്ങനെ നല്ല രീതിയിലുള്ള ഒരു ബന്ധം സ്ഥാപിക്കാനൊന്നും ആയിട്ടുണ്ടാവില്ല, പക്ഷെ അവര് തുടക്കത്തിലായി. അപ്പൊ ഈ കനിഷ്ഠാധികാരിയിൽ മൂന്നാമത്തെ ലെവലായിട്ടുള്ള ഹരിനാമ ഭക്തർ, അവര് ശരിക്കും അടുത്ത ലെവലിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നവരാണ്. മധ്യമയിലോട്ട് പോകുന്നവരാണ് കനിഷ്ഠയിലുള്ള മൂന്നാമത്തെ ലെവൽ, അതായത് ഹരിനാമ ഭക്തർ. അപ്പൊ 3 കാര്യങ്ങൾ പറഞ്ഞു. എന്താണ് പ്രാകൃത സഹജിയ, പ്രാകൃത ഭക്ത, ഹരിനാമ ഭക്തർ. ഈ 3 കനിഷ്ഠാധികാരിയിലുള്ള തന്നെ 3 ലെവലുകളാണ്. അപ്പൊ അതില് കനിഷ്ഠാധികാരിയിലുള്ള ടോപ്പ് ലെവലാണ് ഹരിനാമ ദീക്ഷ എടുത്ത ഭക്തർ. ആ ഹരിനാമ ദീക്ഷ എടുത്ത ഭക്തർ എന്താണ്, അടുത്ത മധ്യമ പ്ലാറ്റ്ഫോമിലോട്ട് ട്രാൻസിഷൻ നടക്കുകയാണ്. അവരവിടെ നിന്ന് മധ്യമ ലെവലിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു തലമാണ് അവർക്കുള്ളത്. ഇനി മധ്യമ ഭക്തർ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഇപ്പൊ മധ്യമ ലെവലിലുള്ള ഭക്തര് രണ്ടാമത്തെ ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുക്കുന്ന വ്യക്തികളായിരിക്കും. ഭക്തിയുടെ പ്രവൃത്തിയും നിവർത്തിയും വേർതിരിച്ചറിയുന്നു, ബഹുമാനിക്കുന്നു, കരുണ, ഭഗവാനോട് പ്രേമം. അപ്പൊ ഇവര് ഈ മധ്യമ അധികാരിയിൽ എന്ന് പറയുമ്പോൾ അവർക്ക് ഫസ്റ്റ് പ്രയോറിറ്റി ഭക്തിയായിരിക്കും. ഭക്തിയുടെ സേവനം കഴിഞ്ഞേ ബാക്കിയുള്ള കാര്യങ്ങളുള്ളൂ. കനിഷ്ഠാധികാരികൾ എന്ന് പറയുമ്പോൾ ഭക്തി കുറച്ച് സമയവും കൂടുതൽ സമയവും ബാക്കിയുള്ള ഭൗതിക കാര്യങ്ങളും ആയിരിക്കും ചെയ്യുക. പക്ഷേ കനിഷ്ഠാധികാരികളിൽ മൂന്നാമത്തെ ടോപ്പ് ലെവലിലുള്ളവർ അത് കുറഞ്ഞു വരും. അവര് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ കുറഞ്ഞ് ഭക്തിയിലുള്ള ലെവല് കൂടി വരുന്നവരാണ്. മധ്യമ പ്ലാറ്റ്ഫോമിൽ വരുമ്പോഴത്തേക്കും അവരുടെ ഒരു ദിനചര്യ എടുക്കുമ്പോൾ അതിലുള്ള 90% ഒരു ഭക്തിയുത സേവനത്തിലായിരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഗൃഹസ്ഥാശ്രമി ആണെങ്കിൽ രാവിലെ തന്നെ കുടുംബത്തോടെ എല്ലാവരും മംഗളാരതി തൊഴുന്നു, പിന്നെ ദർശനാരതി, നാമം ജപിക്കുന്നു, മാല ജപിക്കുന്നു, ഭഗവാന് പ്രസാദം ഉണ്ടാക്കുന്നു. പിന്നെ അവരുടെ ഇപ്പൊ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ജോലിക്ക് പോകുന്നു, തിരിച്ചു വന്നാൽ ജോലിക്ക് പോകുമ്പോഴും ഫ്രീ ടൈം കിട്ടുമ്പോഴെല്ലാം അവര് ഭക്തിയുത സേവനത്തിന്റെ പ്രവർത്തനങ്ങളായിരിക്കും കൂടുതൽ ചെയ്യുക. ഇനി ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുമ്പോഴും അവര് ഭക്തി വൃക്ഷ നടത്തും, പ്രീച്ചിങ് ചെയ്യും, മറ്റുള്ളവരെ ഭക്തിയിലേക്ക് കൊണ്ടുവരികയും പ്രസാദം ഉണ്ടാക്കുകയും പ്രസാദം കൊടുക്കുകയും. അപ്പൊ അവരുടെ ജീവിതം മൊത്തവും ഭഗവാനിൽ കേന്ദ്രീകരിച്ച് ഫുൾ ടൈം ഭഗവത് സേവനത്തിലായിരിക്കും മുഴുകിയിരിക്കുക. ഈ മധ്യമ ലെവലിലുള്ള രണ്ടാമത്തെ ദീക്ഷ എടുത്ത ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുത്ത ഈ വ്യക്തികള് 4 തലത്തിലാണ് ആൾക്കാരെ വേർതിരിച്ച് കാണുന്നുണ്ട്. അത് ഒന്ന് ഭഗവാനോട് അവർക്ക് പ്രേമത്തോടാണ് ഭഗവാനെ
സമീപിക്കുന്നത്, ഭഗവാനോട് സമീപിക്കുന്നത് പ്രേമപൂർവമായിരിക്കും. ഇനി ഭക്തന്മാരോട് സൗഹൃദത്തോടായിരിക്കും കൂടെയുള്ള ഭക്തന്മാരോടുള്ള പെരുമാറുക. അപ്പൊ സൗഹൃദ രീതിയിലായിരിക്കും ഭക്തന്മാരോടുള്ള ഇടപാട്. ഇനി എന്താണ് താഴ്ന്ന ഇപ്പൊ ഭക്തിയെക്കുറിച്ച് അറിയാത്ത ബദ്ധാത്മാക്കളോടുള്ള കാരുണ്യം അവർക്കുണ്ടാവും. അവരെയും ഭക്തിയിലേക്ക് കൊണ്ടുവരണം എന്നുള്ള താല്പര്യം മധ്യമാധികാരിക്കുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവരുടെ അടുത്ത് കരുണ കാണിക്കും. ഇനി നിരീശ്വരവാദികളായിട്ടുള്ള നമ്മൾ ഈ വഴക്കിടാനൊക്കെ ഡിബേറ്റിനൊക്കെ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ എന്ത് ചെയ്യും? മധ്യമാധികാരി അവരോട് ഉപേക്ഷ കാണിക്കും. ഉപേക്ഷ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള വ്യക്തികളെ അകറ്റി നിർത്തും. അപ്പൊ 4 രീതിയിലാണ് ഈ വ്യക്തികള് പെരുമാറുക. അപ്പൊ എങ്ങനെയാണ് 4 രീതി? ഭഗവാനോട് പ്രേമപൂർവവും ഭഗവത് ഭക്തന്മാരോട് സൗഹൃദത്തോടുകൂടിയും ഇനി ബദ്ധാത്മാക്കളോട് കാരുണ്യം കാട്ടുകയും നിരീശ്വരവാദികൾ നാസ്തികരായിട്ടുള്ള വ്യക്തികളോട് ഉപേക്ഷാ രീതിയിലുമായിരിക്കും മധ്യമ അധികാരിയായിട്ടുള്ള വ്യക്തി പെരുമാറുക. അപ്പൊ പരമപുരുഷോത്തമനായ ഭഗവാനെ പ്രേമഭാജനമായി ആരാധിക്കും. ഭക്തന്മാരിൽ മൈത്രിയും അജ്ഞാനികൾ, അതായത് ബദ്ധാത്മാക്കൾ, അവർക്ക് അറിയില്ല, ഭൗതികതയിലൊക്കെ മുങ്ങിക്കിടക്കുന്നവരായിരിക്കും. അവർക്ക് പക്ഷെ എന്താണ് നിരീശ്വരവാദികളായിരിക്കില്ല, ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത ആൾക്കാരായിരിക്കും. അപ്പൊ അവരോട് കൃപ കാണിക്കും, കാരുണ്യം കാണിക്കും, കരുണ കാണിക്കും. ഇനി അസൂയാലുക്കളായിട്ടുള്ള നിരീശ്വരവാദികളായിട്ടുള്ള വ്യക്തികൾ അവരോട് ഉപേക്ഷാ ബുദ്ധി. ഇങ്ങനെ 4 രീതിയിൽ പെരുമാറുന്ന ഭക്തരാണ് മധ്യമാധികാരി എന്ന് പറയുന്നത്. ഇനി ഈ മധ്യമാധികാരിയുടെ വിശ്വാസം എങ്ങനെയാണ്? മൃദുവല്ല, ഉറച്ച വിശ്വാസമാണ്. ശാസ്ത്രത്തിലും നല്ല ഉറച്ച ശാസ്ത്രത്തിലുള്ള ജ്ഞാനമുണ്ട്. അവര് നിരന്തരം നാമജപത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ്. ഭക്തി പ്രചരിപ്പിക്കുന്ന, പ്രീച്ചിങ് കൂടുതൽ ചെയ്യുന്ന മധ്യമാധികാരികളാണ്. അവര് ഭക്തി പ്രചരിപ്പിക്കുന്നവരാണ്. നിരന്തരം നാമം ജപിക്കുന്ന വ്യക്തികൾ. എപ്പോഴെങ്കിലും ഫ്രീ ടൈം കിട്ടിയാലെല്ലാം അവര് മാലയെടുത്ത് നാമം ജപിച്ചുകൊണ്ടേയിരിക്കും. 16 മാലയിൽ കൂടുതൽ നാമം ജപിക്കുന്നവരാണ് മധ്യമാധികാരി. അവർക്ക് 16 അല്ല, അവരെ കണക്കനുസരിച്ച് 32, 64 റൗണ്ട്സ് ഒക്കെ ഡെയിലി നാമം ജപിക്കുന്നവരാണ് മധ്യമാധികാരി. അവർക്ക് ഭഗവാനിൽ ഉറച്ച വിശ്വാസമാണ്. ആരും പറഞ്ഞാൽ ആ വിശ്വാസത്തിന് ഒരു മാറ്റവും ഉണ്ടാവില്ല. ശാസ്ത്രത്തിലും ജ്ഞാനമുണ്ട്, നല്ല ഉറച്ച ജ്ഞാനമുണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ ഡിബേറ്റ് ഒക്കെ വരുമ്പോ എല്ലാ സമയവും വിജയിച്ചു എന്ന് വരില്ല. അതുകൊണ്ടാണ് ഇവര് ഈ അസൂയാലുക്കളായിട്ടുള്ള ആൾക്കാരിൽ ഉപേക്ഷാ ബുദ്ധി കാണിക്കുന്നത്. അവരെ അവോയ്ഡ് ചെയ്യുന്നത് അതാണ്. അസൂയാലുക്കൾ എന്ന് പറഞ്ഞാൽ അവരോട് ഭക്തിയെക്കുറിച്ച് പറഞ്ഞാൽ അവരുടെ തലയിൽ കയറില്ല. അവര് പല രീതിയിൽ അതിനെ എതിർത്ത് സംസാരിക്കും. അപ്പൊ അവരോട് കൂടുതൽ വാഗ്വാദങ്ങൾക്ക് മധ്യമാധികാരി പോകാറില്ല. അവരെ അങ്ങ് അവോയ്ഡ് ചെയ്യും. അതാണ് ഉപേക്ഷ കാണിക്കുന്നത്. അസൂയാലുക്കളായിട്ടുള്ള വ്യക്തികളിൽ ഉപേക്ഷ കാണിക്കുന്നത്. അവരെപ്പോഴും നാമം ജപിക്കുന്നവരാണ്, ഭക്തി പ്രചരിപ്പിക്കുന്നവരാണ്. അപ്പൊ കനിഷ്ഠ അധികാരികളായിട്ടുള്ള വ്യക്തികൾ എങ്ങനെയുള്ള വ്യക്തികളായിട്ടാണ് നമ്മൾ 6 തരം പ്രീതി ലക്ഷണം ചെയ്യേണ്ടത്? മധ്യമാധികാരിയോടാണ്. കാരണം അദ്ദേഹത്തിന് ഭഗവാനിൽ ഉറച്ച വിശ്വാസമുണ്ട്, ശാസ്ത്രജ്ഞാനമുണ്ട്, നിരന്തരം ജപിക്കുന്ന വ്യക്തിയാണ്, ഭക്തി കൂടുതൽ പ്രചരിപ്പിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ നമുക്ക് ഗുഹ്യമാഖ്യാതി പ്രച്ഛതി ചെയ്യാൻ സാധിക്കുന്നത് ഈ മധ്യമാധികാരിയോട് നമുക്ക് ചെയ്യാം. കാരണം കനിഷ്ഠനേക്കാളും ഉയർന്ന തലത്തിലുള്ള ഭക്തരാണ് മധ്യമാധികാരി. അപ്പൊ ഇങ്ങനെയുള്ള വ്യക്തികളെ നമ്മൾ എങ്ങനെ ആദരിക്കേണ്ടേ? മധ്യമാധികാരിയെ എങ്ങനെ ആദരിക്കണം? ഹരേ കൃഷ്ണ. പ്രണാമം ചെയ്യണം, നമസ്കരിക്കണം. നമ്മള് നമസ്കരിക്കണം അല്ലെ? ഹരിബോൾ. നമ്മള് അങ്ങനെയുള്ള വ്യക്തികളെ ശരിക്കും നമ്മൾ നമസ്കരിക്കണം. അവരെ കാണുമ്പോഴേ നമ്മൾ നമസ്കരിക്കാം. ഇനി നമ്മള് ഏറ്റവും ഉയർന്ന ഭക്തനെ കുറിച്ച് പറയാണ്, ഉത്തമാധികാരി. ഉത്തമാധികാരി എന്ന് പറയുമ്പോൾ വ്യതിചലിക്കാത്ത ഭക്തി സേവനത്തിൽ ഒരു സാഹചര്യത്തിലും ഭക്തി സേവനത്തിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. ഇപ്പം ബാക്കിയുള്ള ലെവലിലുള്ളവര് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ വന്നാൽ ഭക്തിയിലൊക്കെ ചിലപ്പോ ഒന്ന് വീണു പോകും. പക്ഷെ എന്ത് സംഭവിച്ചാലും ഭൂമി കുലുങ്ങിയാലും അവരുടെ ഭക്തി സേവനത്തിന് ഒരു മാറ്റം ഉണ്ടാവില്ല. വ്യതിചലിക്കാത്ത ഭക്തി സേവനം ചെയ്യുന്നവരാണ് ഉത്തമാധികാരി. വിവേചനരഹിതമായ വിമർശിക്കുന്ന പ്രവണതയിൽ നിന്ന് മുക്തർ. ഈ ഉത്തമാധികാരി ആരെയും വേർതിരിച്ച് കാണുന്നില്ല, ആരിലും വിവേചനം കാണിക്കുന്നില്ല.
ഒരു അസൂയയുള്ള വ്യക്തി വന്നാൽ പോലും അവരെയോട് ഉപേക്ഷ കാണിക്കാതെ അവരിലും ഭക്തി കൊടുക്കാൻ ഉള്ള ശക്തിയുള്ളവരാണ് ഉത്തമാധികാരി. എല്ലാം തികഞ്ഞവരാണ് ഉത്തമാധികാരി. അവരെല്ലാരിലും ആത്മാവിനെ മാത്രമേ കാണുന്നുള്ളൂ. അവരുടെ വിശ്വാസം അചഞ്ചലമായ വിശ്വാസം. മധ്യമാധികാരിക്ക് ഉറച്ച വിശ്വാസമാണ്. അതിലും ഉയർന്നതാണ് അചഞ്ചലമായിട്ടുള്ള വിശ്വാസമാണ് ഉത്തമാധികാരിക്കുള്ളത്. അദ്ദേഹം ആത്മാരാമനാണ്. ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയാണ് ഉത്തമാധികാരി. അദ്ദേഹം ഞാൻ ശരീരമല്ല എന്ന ആത്മാവാണെന്ന് സാക്ഷാത്കരിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഭഗവാന്റെ ദർശനം കിട്ടിയ വ്യക്തിയാണ് ഉത്തമാധികാരി. മറ്റുള്ളവരെ ജപിക്കാൻ പ്രേരിപ്പിക്കുന്നു. എല്ലാവരെയും ഭക്തിയിലേക്ക് ഉയർത്തുന്നവരാണ് ഉത്തമാധികാരി. പിന്നെ നമ്മൾ ആത്മീയ ഗുരുവായിട്ട് സ്വീകരിക്കേണ്ട വ്യക്തി ഉത്തമാധികാരിയാണ്. നമ്മൾ ഗുരുവായിട്ട് സ്വീകരിക്കുന്ന വ്യക്തികൾ മധ്യമാധികാരിയല്ല, ഉത്തമാധികാരിയാണ് നമ്മൾ ഗുരുവായിട്ട് സ്വീകരിക്കുന്നത്. ആത്മീയ ഗുരുവായിട്ട് സ്വീകരിക്കുന്നത്, നമ്മൾ ദീക്ഷ സ്വീകരിക്കേണ്ടത് ഉത്തമാധികാരിയായിട്ടുള്ള വ്യക്തിയിൽ നിന്നാണ് ദീക്ഷ സ്വീകരിക്കേണ്ടത്. ആ വ്യക്തിക്ക് ഉള്ള ചിന്ത എന്ന് പറഞ്ഞാൽ എങ്ങനെ ലോകം മൊത്തവും ഞാൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കും. അപ്പൊ ഒരുപാട് പേരെ കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരാൻ ശക്തിയുള്ളവരാണ് ഉത്തമാധികാരി. കൂടുതൽ കൂടുതൽ ആൾക്കാരെ ഭക്തിയിലേക്ക് കൊണ്ടുവരാൻ നിരന്തരം അതിനുവേണ്ടി പ്രയത്നിക്കുന്നവരാണ് നമ്മളെ ഗുരു മഹാരാജ്. പിന്നെ നമ്മുടെ പ്രഭുപാദർ തന്നെ നിരന്തരം അദ്ദേഹം അമേരിക്കയിൽ പോയിട്ട് നമുക്കറിയാം. അദ്ദേഹം അമേരിക്കയിൽ പോയത് എങ്ങനെയാണ് എന്ന്. 2 ഹാർട്ട് അറ്റാക്ക് വന്നിട്ടും അദ്ദേഹം 70-75 വയസ്സ് ആ ഒരു പ്രായത്തിൽ 69 വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് ആ പ്രായത്തിൽ ചരക്ക് കപ്പലില് അദ്ദേഹം അമേരിക്കയിൽ പോയത്. അദ്ദേഹത്തിന്റെ ചിന്ത എന്താണ്? എങ്ങനെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കും എന്നുള്ളത് മാത്രം. ഒരു വലിയ ഒരു അത്രയും വലിയ ഒരു ആഗ്രഹത്തോട് തന്റെ ഗുരുവിന്റെ നിർദ്ദേശം പാലിക്കുക എന്നുള്ള ചിന്ത. സാധാരണ ആ ഒരു പ്രായത്തിലുള്ളവർ എന്തായാലും ഞാൻ മരിക്കും, എന്തായാലും അദ്ദേഹം വൃന്ദാവനത്തിലായിരുന്നു. വൃന്ദാവനത്തിൽ നിന്ന് അവസാനം ഭഗവാന്റെ നാമം ജപിച്ച് എന്റെ ശരീരം ഇവിടെ വെടിയാമെന്ന് ചിന്തിക്കാം. പക്ഷെ അദ്ദേഹത്തിന്റെ ചിന്ത എന്താണ്? എങ്ങനെ മറ്റുള്ളവരേക്കും ഹരിനാമം കൊടുക്കും, അവരെയും ഭഗവാന്റെ ധാമത്തിലേക്ക് കൊണ്ടുപോകും എന്നുള്ള ചിന്ത ഉള്ള വ്യക്തികളാണ് ഉത്തമാധികാരി. അപ്പൊ നമ്മളിപ്പോ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതും ഈ ലെവൽ 3 വരാനുള്ള കാരണം ശ്രീല പ്രഭുപാദരുടെ അന്ന് അദ്ദേഹം ചെയ്ത ത്യാഗമാണ്. അദ്ദേഹം സ്വന്തം കാര്യം നോക്കിയില്ല, മറ്റുള്ളവർക്ക് ഇത് ദാനം ചെയ്യാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അപ്പോ നമ്മൾ എന്നും നമ്മളുടെ പരം ഗുരുവായിട്ടുള്ള ശ്രീല പ്രഭുപാദരോട് നമ്മൾ എന്നും കടപ്പെട്ടവരാണ്. എത്ര എന്ത് കൊടുത്താലും നമുക്ക് അതൊന്നും മതിയാവില്ല അല്ലെ? പ്രഭുപാദര് നമുക്ക് ചെയ്തു തന്ന ആ സേവനത്തിന്. കൂടാതെ നമ്മുടെ ഗുരു മഹാരാജ്, അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള ജയപ്രദാന സ്വാമി ഗുരു മഹാരാജ്, അദ്ദേഹം ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും ആ ഹോസ്പിറ്റൽ കിടക്കയില് ഈ ഡയാലിസിസ് ചെയ്യുമ്പോഴും ഓരോ സർജറീസ് ചെയ്യുമ്പോഴും എല്ലാം അദ്ദേഹത്തിന്റെ ചിന്ത എങ്ങനെ ഭഗവാനെ പ്രചരിപ്പിക്കും. അദ്ദേഹം ഹോസ്പിറ്റൽ ബെഡിൽ കിടക്കുമ്പോൾ തൊട്ടടുത്തുള്ള ബെഡിലുള്ളവർക്കും ഹരിനാമം കൊടുക്കുകയാണ്. മരിക്കാൻ കിടക്കുന്നവർക്കൊക്കെ അവർക്ക് വേഗം ഹരിനാമ ദീക്ഷ കൊടുക്കൂ, തുളസിമാല കൊടുക്കൂ, ഗംഗാജലം കൊടുക്കൂ. അങ്ങനെ അവരെയും എങ്ങനെയും ഭഗവാന്റെ അടുത്ത് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. ട്രീറ്റ്മെന്റിന് വരുന്ന ഡോക്ടേഴ്സിന്, നഴ്സുമാർക്ക്, അവർക്കെല്ലാം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ പ്രേരിപ്പിക്കുകയും അങ്ങനെ നിരന്തരം ഭക്തിയുത സേവനത്തിൽ മുഴുകി ഭഗവാനെ കുറിച്ച് പ്രചരിപ്പിക്കാൻ പ്രയത്നിക്കുന്ന വ്യക്തികളാണ് ഉത്തമാധികാരി. വ്യതിചലിക്കാത്ത ഭക്തി സേവനം ചെയ്യുന്ന ആരെയും വിവേചനമായിട്ട് കാണില്ല. ഏത് തലത്തിലുള്ള ഏത് കാസ്റ്റ്, റിലിജിയൻ അതൊന്നും നോക്കണില്ല. എങ്ങനെയുള്ള തലത്തിലുള്ള വ്യക്തിയാണെന്നൊന്നും നോക്കാതെ എല്ലാവർക്കും ഹരിനാമം, എല്ലാവരിലും ഭഗവാന്റെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ് ഉത്തമാധികാരി. ഹരേ കൃഷ്ണ. നാമവും നാമിയും ഒന്ന് തന്നെ. കൃഷ്ണന്റെ വിശുദ്ധ നാമങ്ങൾ ജപിക്കുന്നത് വളരെ ഉദാത്തമാണ്. അപ്പൊ ഭഗവാന്റെ നാമം നമ്മളെല്ലാരും LKG UKG കഴിഞ്ഞ് അങ്ങനെയാണ് നമ്മളെല്ലാം +2 ഡിഗ്രി, PG, PhD അങ്ങനെയൊക്കെ പോകുന്നത് അല്ലെ? അതേപോലാണ് നമ്മൾ ജനിച്ച ഉടനെ നമ്മൾ ഒറ്റയടിക്ക് ഉത്തമാധികാരി ആവില്ല.
എല്ലാരും കനിഷ്ഠ ലെവലിൽ നിന്ന് തന്നെയാണ് ഉത്തമയിലോട്ട് വരുന്നത്. കനിഷ്ഠ, മധ്യമ, ഉത്തമ ഇങ്ങനെ തന്നെയാണ് എല്ലാരും വരിക. ആരും ഇത് ഒന്ന് ബൈപ്പാസ് ചെയ്ത് പോവില്ല. ആദ്യമേ മധ്യമയായി പിന്നെ ഉത്തമയാകുന്നില്ല, ആദ്യമേ ആകുന്നില്ല. എല്ലാരും കനിഷ്ഠാധികാരിയാണ് ആദ്യം, പിന്നെ അവര് മധ്യമയായിട്ട് വരും, ഉയരും, പിന്നെ മധ്യമയിൽ നിന്ന് ഉത്തമ അധികാരിയായിട്ട് ഉയരും. അപ്പൊ എങ്ങനെ നമുക്ക് ഉത്തമ അധികാരിയായിട്ട് ഉയരാൻ സാധിക്കും? നമുക്കൊക്കെ അത് പറ്റുമോ? തീർച്ചയായിട്ടും എല്ലാവർക്കും സാധിക്കും. എന്ത് ചെയ്താൽ മതി? ശ്രദ്ധയോടെയുള്ള നാമജപം. അപരാധങ്ങളില്ലാതെ 10 നാമാപരാധങ്ങൾ നമുക്കറിയാം. ഇപ്പൊ കൃഷ്ണന്റെ വിശുദ്ധ നാമങ്ങൾ ജപിക്കുന്നതിന് വളരെ ഉദാത്തമാണ്. 10 അപരാധങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം അപരാധമില്ലാതെ ജപിക്കുകയാണെങ്കിൽ വിശുദ്ധ നാമവും നാമിയും തമ്മിൽ വ്യത്യാസമില്ലെന്ന് മനസ്സിലാക്കുന്നതിലേക്ക് അവനെ ക്രമേണ ഉയർത്താൻ കഴിയും. നാമവും നാമിയും ഒന്ന് തന്നെ, അതായത് ഭഗവാന്റെ നാമവും ഭഗവാനും ഒന്ന് തന്നെ എന്നുള്ള തലം ഉത്തമ അധികാരിക്കേ അത് മനസ്സിലാവണുള്ളൂ. നമ്മളിപ്പോ തിയററ്റിക്കലി കേട്ട് നാമവും നാമിയും ഒന്നാണെന്ന് പറഞ്ഞ് ജപിക്കുകയാണ്, പക്ഷെ അത് നമുക്ക് റിയലൈസ് ആയിട്ടില്ല. അത് റിയലൈസേഷൻ വരുന്നതെങ്കിൽ നമ്മൾ എങ്ങനെ നാമം ജപിക്കണം? അപരാധമില്ലാതെ നാമം ജപിക്കണം. വൈഷ്ണവ അപരാധം ചെയ്യാൻ പാടില്ല. നമ്മൾ 10 നാമാപരാധങ്ങൾ നമ്മൾ എല്ലാ ദിവസവും നാമം ജപിക്കുന്നതിന് മുമ്പ് വായിക്കാറുണ്ട്. അപ്പൊ അത് നമ്മൾ പ്രാവർത്തികമാക്കണം. അത് പ്രാവർത്തികമാക്കുമ്പോൾ അത് 7ാമത്തെ ഒരു നാമം 7ാമത്തെ അപരാധം ഉണ്ട്, അതാണ് എല്ലാരും ചെയ്യുന്നത്. ഈ 7ാമത്തെ അപരാധത്തെ കുറിച്ച് നമ്മൾ ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. അത് ഏതാണെന്ന് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? അതിനെ ആനയായിട്ട് ഉപമിക്കുന്നുണ്ട്, ആന കുളിക്കുന്നതുമായിട്ട് ഉപമിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ, പറഞ്ഞോളൂ. അറിയാവുന്നവര് പറഞ്ഞോളൂ. 7ാമത്തെ നാമാപരാധം നാമം ജപിക്കുന്നതിന്റെ ബലത്തില് അപരാധം ചെയ്യുന്നത്. നമ്മള് നാമം ജപിക്കുന്നുണ്ടല്ലോ, നാമം ജപിക്കുമ്പോ എല്ലാ പാപങ്ങളും നശിച്ചു പോവുമല്ലോ. അപ്പൊ നമ്മള് പാപം ചെയ്യുകയും ചെയ്യും, നാമം ജപിക്കുകയും ചെയ്യും. അതിനെ എന്താണ് നമ്മൾ ഉപമിച്ചിരിക്കുന്നത്? ആന കുളിക്കുന്ന പോലാണല്ലേ. ആന കുളിച്ചു വരും, വീണ്ടും മണ്ണ് വാരി ദേഹത്തിടും, വീണ്ടും കുളിക്കും, വീണ്ടും മണ്ണ് വാരി, അങ്ങനെ ചെയ്തിട്ട് എന്താണ് പ്രയോജനം? അപ്പൊ അത് അപരാധമാണ്. നാമം ജപിക്കുന്നതിന്റെ ബലത്തിൽ നമ്മൾ അപരാധങ്ങൾ, നമ്മൾ ഈ യമനിയമങ്ങളൊക്കെ ലംഘിക്കുക, മറ്റുള്ള ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങൾ ചെയ്യുക, അതൊക്കെ നാമത്തിന്റെ ബലത്തിൽ ചെയ്യുക, അത് അപരാധമാണ്. അപ്പൊ അങ്ങനെ 10 അപരാധങ്ങൾ ഒഴിവാക്കി നമ്മൾ നാമം ജപിച്ചാൽ നമുക്ക് നാമവും ഭഗവാനും ഒന്ന് തന്നെ എന്ന തലത്തിലേക്ക് ഉയരാൻ സാധിക്കും. കൃഷ്ണാബോധത്തിൽ മുന്നേറാൻ യോഗ്യനാരാണ്? ഭഗവാന്റെ വിശുദ്ധ നാമം അപരാധമില്ലാതെ ജപിക്കാതെ ഒരാൾക്ക് കൃഷ്ണാബോധത്തിൽ പുരോഗതി ഉണ്ടാകാൻ കഴിയില്ലെന്ന് ഒരാൾ വ്യക്തമായി അറിയണം. നമ്മൾ വിചാരിക്കും നമ്മള് 16 മാല ജപിക്കുന്നുണ്ടെന്നൊക്കെ ചിന്തിക്കും, പക്ഷെ അപരാധമില്ലാതെ നാമം ജപിക്കണം, എന്നാലേ നമ്മൾ ഉയരത്തുള്ളൂ. അല്ലെങ്കിൽ വർഷങ്ങളോളം, ജന്മങ്ങളോളം നമ്മൾ ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കും. ഞാൻ 16 മാല ജപിക്കുന്നുണ്ടല്ലോ, പിന്നെന്താ എനിക്കൊരു മാറ്റം ഇല്ലാത്തതെന്ന് നമുക്ക് തോന്നും. കാരണം നമ്മൾ അപരാധത്തോടു കൂടിയാണ് നാമം ജപിക്കുന്നത്. അതുകൊണ്ടാണ് അപരാധമില്ലാതെ നമ്മൾ നാമം ജപിക്കണം. അപരാധമില്ലാതെ ജപിക്കണമെങ്കിൽ നമ്മൾ നാമം ജപിക്കുമ്പോൾ നമ്മളുടെ മനസ്സ് വേറെങ്ങും പോകാൻ പാടില്ല. നമ്മൾക്കറിയാല്ലേ, നമ്മൾ നാമം ജപിക്കുമ്പോൾ മനസ്സ് പല ചിന്തകളായിരിക്കും. കുറെ കഴിയുമ്പോഴാണ് അറിയുന്നത് ഞാൻ ഇത്രയും മാല കഴിഞ്ഞോ എന്ന് നമ്മൾ അപ്പോഴാണ് അറിയുന്നത്. അപ്പൊ നമ്മളെ ഏറ്റവും വലിയ ഓസ്ട്രിറ്റി അതാണ് ചെയ്യേണ്ടത്. നമ്മുടെ മനസ്സിനെ തിരിച്ചു കൊണ്ടുവന്ന് ഓരോ വാക്കും ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, അത് കേൾക്കണം, ശ്രദ്ധയോടെ കേൾക്കണം. മനസ്സ് പോകും, എന്നാലും നമ്മൾ തിരിച്ചു പിടിച്ചു കൊണ്ടുവരണം. നമ്മൾ പിടിക്കാതെ അങ്ങ് വിട്ടു കഴിഞ്ഞാൽ 16 മാല കഴിയും, നമ്മൾ അന്നത്തെ നാമജപം അവിടെ നിർത്തി നമ്മൾ ബാക്കിയുള്ള ഭൗതിക കാര്യങ്ങൾ ചെയ്യും. അപ്പൊ ആ ഒരു കണക്ക് തീർക്കുക എന്നുള്ള രീതിയിലായിപ്പോവും നാമജപം. നമുക്ക് ഭഗവാനോടുള്ള പ്രേമമൊന്നും വളരില്ല, ഭാവമൊന്നും വളരില്ല. നമുക്ക് കൂടുതൽ അനർത്ഥങ്ങൾ നമ്മളുടെ സ്വഭാവത്തിലൊക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പോ അപരാധമില്ലാതെ നമ്മൾ നാമം ജപിക്കണം. അങ്ങനെ നാമം ജപിക്കുമ്പോഴേ നമുക്ക് പുരോഗതി ഉണ്ടാവുകയുള്ളൂ, കൃഷ്ണാബോധത്തിൽ പുരോഗതി ഉണ്ടാവുകയുള്ളൂ. കനിഷ്ഠ ഘട്ടത്തിൽ നിന്ന് ഉത്തമ ഘട്ടത്തിലേക്ക് എങ്ങനെ വളരും? പ്രാരംഭഘട്ടത്തിൽ നിന്നാണ് എല്ലാരും തന്റെ ഭക്തി ജീവിതം ആരംഭിക്കുന്നത്, അല്ലെ? എല്ലാരും തുടക്കത്തിൽ നിന്നാണ്, കനിഷ്ഠ ലെവലിൽ നിന്നാണ് എല്ലാരും തുടങ്ങുക. എന്നാൽ ഒരാൾ നിശ്ചിത എണ്ണം ഹരിനാമ റൗണ്ടുകൾ ജപിക്കുന്നത് ശരിയായി പൂർത്തിയാക്കിയാൽ അവൻ പടിപടിയായി ഏറ്റവും ഉയർന്ന തലമായ ഉത്തമ അധികാരിയായി ഉയർത്തപ്പെടും. ഈ പറഞ്ഞ പോലെ 16 മാലയാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ആ 16 മാലയും അപരാധമില്ലാതെ കറക്റ്റായിട്ട് നമ്മൾ നാമം ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ പയ്യെ പയ്യെ പടിപടിയായിട്ട് നമുക്ക് ഉയർന്ന് മധ്യമ ലെവലിലാകാം. പിന്നെ അവിടെ നിന്ന്
നമുക്ക് ഉത്തമാധികാരിയായി ഉയർത്തപ്പെടും. മഹാനായ പ്രഭാഷകരാണെന്ന് കരുതപ്പെടുന്ന നമ്മുടെ സമകാലികരിൽ ചിലർ ക്രമേണ ജീവിതത്തിന്റെ ഭൗതിക സങ്കല്പത്തിലേക്ക് വീണു പോയിട്ടുണ്ട്. കാരണം അവർ കൃഷ്ണന്റെ വിശുദ്ധ നാമം ജപിക്കുന്നതിൽ പരാജയപ്പെട്ടു. നമ്മൾ പുറമേ നോക്കുമ്പോൾ വലിയ പ്രഭാഷകനാണ്, എന്ത് ഭംഗിയാണ്, എത്ര രസമാണ് അവര് ഭഗവാനെ കുറിച്ച് പറയുന്ന കേൾക്കാന്നൊക്കെ വിചാരിക്കും. പക്ഷേ അവരെല്ലാം ഭൗതികതയിൽ വീണു പോയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. എന്തുകൊണ്ടെന്നാൽ അവരുടെ നാമജപം കറക്റ്റ് അല്ല. അവർക്കിത് പറയാനുള്ള കഴിവുണ്ടായിരിക്കും, ഭഗവാനെ കുറിച്ചൊക്കെ കഥയൊക്കെ പറയാനും മറ്റുള്ളവരെ കേട്ട് രസിച്ചിരിപ്പിക്കാനും ഒക്കെ കഴിവുണ്ടാവും. പക്ഷെ അവര് ഈ നിയമങ്ങൾ പാലിക്കുന്നുണ്ടാവില്ല, ചില അപരാധങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാകും, ഇതിൽ നിന്ന് വിട്ടുപോകുന്നുണ്ടാകും. അപ്പൊ അതൊക്കെ എന്തുകൊണ്ടാണ്? നാമജപത്തിൽ അപരാധം വന്നതുകൊണ്ടാണ് ഇങ്ങനെ പരാജയപ്പെടുന്നത്. ദീക്ഷ ആത്മീയ ജീവിതത്തിന്റെ ആരംഭമാണ്. ഇപ്പൊ പ്രഭാതരുടെ ദീക്ഷയെ കുറിച്ച് പറയുന്നുണ്ട്. ഒരു ആചാരമല്ല, തുടർച്ചയായ ക്രമേണയുള്ള പ്രക്രിയയാണ്. ഈ ഇവിടെ പിക്ചറിൽ എന്താണ് കാണിക്കുന്നത്? ഈ പടത്തിൽ എന്താ കാണിക്കുന്നതെന്ന് മനസ്സിലായോ? ഹരേ കൃഷ്ണ. ദീക്ഷ കൊടുക്കാൻ പ്രഭുപാദർക്ക് ദീക്ഷ കൊടുക്കുകയാണ്. പ്രഭുപാദരുടെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ, അദ്ദേഹം പ്രഭുപാദർക്ക് ദീക്ഷ കൊടുക്കുന്നത് പിക്ചറാണ്. അപ്പോ ഇതില് ദീക്ഷ എന്ന് പറഞ്ഞാൽ ഇതൊരു ദീക്ഷ, എനിക്ക് ഗുരുവിൽ നിന്ന് മാല കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു, ഞാൻ ആത്മീയമായിട്ട് പുരോഗമിച്ചു, അങ്ങനല്ല. അതൊരു തുടക്കമാണ്. ഇനിഷ്യേഷൻ എന്നാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാല്ലേ. അപ്പൊ അതൊരു ഇനിഷ്യൽ ആയിട്ടുള്ള കാര്യമാണ്, അത് തുടക്കമാണ്. അപ്പൊ അത് തുടർച്ചയായിട്ട് നമ്മൾ ചെയ്യാം. നമുക്ക് ദീക്ഷ കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാം ആയി എന്നല്ല, ഒരു ആചാരവുമല്ല. അത് തുടർച്ചയായ ക്രമേണയുള്ള ഒരു പ്രക്രിയയാണ്, ഒരു പ്രോസസ്സാണ്. നമ്മളത് തുടർന്നുകൊണ്ട് ഭക്തിയുത സേവനം ചെയ്യുക. ഇപ്പൊ ദീക്ഷ ദി എന്ന് പറഞ്ഞാൽ നമുക്ക് ദിവ്യജ്ഞാനം ഗുരു തരുന്നു. ക്ഷ എന്ന് പറഞ്ഞാൽ നമ്മളുടെ സിൻഫുൾ ആക്ടിവിറ്റീസ് എല്ലാം കത്തിച്ചു, സിൻഫുൾ റിയാക്ഷൻസ് എല്ലാം, നമ്മുടെ പാപപ്രതികരണങ്ങളെ എല്ലാം നശിപ്പിച്ചു കളയുന്നു. അപ്പൊ ദീക്ഷ തരുമ്പോ നമുക്ക് ഗുരുവിൽ നിന്ന് ജ്ഞാനം ലഭിക്കുന്നു, കൂടാതെ നമ്മൾ ചെയ്ത പാപപ്രതികരണങ്ങളെല്ലാം നശിപ്പിച്ചു കളയുന്നു. അതൊരു തുടക്കമാണ്. നമ്മളുടെ രണ്ടാമത്തെ ജന്മമാണ് ദീക്ഷ കിട്ടുക എന്ന് പറഞ്ഞത്. അപ്പൊ അവിടെ കൊണ്ട് നമ്മൾ എല്ലാം കിട്ടി, ഇനിയൊന്നും ഇല്ല എന്നല്ല. അതായത് നമുക്കിപ്പോ MBBS-ന് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടി, ഇനി എല്ലാം കഴിഞ്ഞു എന്നാണോ? നമ്മൾ ഫസ്റ്റ് ഇയർ പഠിക്കണം, പരീക്ഷയുണ്ട്, അതൊക്കെ ജയിക്കണം, പിന്നെ സെക്കൻഡ് ഇയർ, തേർഡ് ഇയർ, അങ്ങനെ ഫിഫ്ത് ഇയർ എല്ലാ പരീക്ഷയും പാസ്സാവണം, എന്നാലേ നമുക്ക് ഡോക്ടർ ആവാൻ സാധിക്കുള്ളൂ. അപ്പൊ ദീക്ഷ എന്ന് പറഞ്ഞാൽ അപ്പൊ ആ ഒരു അഡ്മിഷൻ കിട്ടിയതുപോലാണ്. ഒഫീഷ്യലി നമ്മള് ആ ഒരു ഗുരുശിഷ്യ പരമ്പരയായിട്ട് കണക്ട് ആയി. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം? തുടർച്ചയായിട്ട് നമ്മൾ ഈ പ്രക്രിയ ചെയ്യണം. അപ്പൊ ദീക്ഷ എടുക്കാൻ യോഗ്യത എന്ന് പറഞ്ഞാൽ നമുക്ക് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യം കൂടും, ഭൗതികമായിട്ടുള്ള വിഷയങ്ങളിൽ താല്പര്യം ഇല്ലാതാകും. ആ ഒരു അവസ്ഥയിൽ നമ്മൾ ദീക്ഷ എടുക്കാൻ യോഗ്യതയുള്ളവരാണ്. കാരണം നമ്മൾ ജീവിതകാലം മുഴുവൻ ഗുരുവിന് എന്താണ് ദീക്ഷ എടുക്കുമ്പോൾ നമ്മൾ 16 മാല ജപിക്കും, എല്ലാ ദിവസവും 16 മാല ജപിക്കും, 4 യമനിയമങ്ങൾ ഒരു വ്യതിചലിക്കാതെ നമ്മൾ പാലിക്കും എന്നുള്ള ആ ഒരു ശപഥം എടുത്താണ് നമ്മൾ ദീക്ഷ എടുക്കുന്നത്. അപ്പൊ ആ ഒരു ശബ്ദം എടുക്കാനുള്ള നമുക്ക് കരുത്ത് എങ്ങനെയാണ്? ആ നാമം ജപിച്ച് നമുക്ക് ഉണ്ടാവുന്നതാണ്. നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യം കുറയുകയും അതീന്ദ്രിയ വിഷയത്തിൽ താല്പര്യം കൂടുകയും ചെയ്യും. നമ്മളുടെ മനസ്സിനെയൊക്കെ നിയന്ത്രിക്കാനൊക്കെ നമ്മൾ തയ്യാറാകും. നമ്മൾ ഓസ്ട്രിറ്റീസ് ഒക്കെ, തപശ്ചര്യകളും ബ്രഹ്മചര്യവും ഒക്കെ ചെയ്യാൻ നമ്മൾ തയ്യാറാവും. നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. നമ്മളിപ്പോ ആദ്യത്തെ ശ്ലോകത്തിൽ പഠിച്ചില്ലേ, വാചോ വേഗം മനസ്സക്രോ. അപ്പൊ നമ്മളൊക്കെ മനസ്സിനെയും വാക്കിനെയൊക്കെ നമ്മൾ നിയന്ത്രിക്കാൻ തുടങ്ങും. അപ്പൊ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിൽ വരുമ്പോഴാണ് നമ്മള് ഈ ദീക്ഷ എടുക്കാൻ യോഗ്യനാകുന്നത്. അപ്പൊ ഗുരു മുഖാന്തരം കൃഷ്ണന് പൂർണ്ണമായി കീഴടങ്ങാൻ നമ്മൾ തയ്യാറാവുകയാണ്. നമ്മുടെ ജീവിതം ഭഗവാന് സമർപ്പിക്കാൻ തയ്യാറാകുന്ന ഗുരുവിൽ കൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ ലഭിക്കുകയുള്ളൂ. അപ്പൊ ഗുരു മുഖാന്തരം കൃഷ്ണന് പൂർണ്ണമായി കീഴടങ്ങാൻ തയ്യാറാകുന്നതാണ് ദീക്ഷ എന്ന് പറയും. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മളുടെ ഈ 5-ാമത്തെ ശ്ലോകം. 3 തലത്തിലുള്ള ഭക്തന്മാരെ കുറിച്ചാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് കണ്ടത്. അപ്പൊ ചോദ്യങ്ങളിലേക്ക് പോകാം. പുതിയ ബാച്ചിലുള്ളവർ ഉത്തരം പറയണേ. ഹരേ കൃഷ്ണ. ഭഗവത് നാമം ജപിക്കുന്ന ഭക്തനോട് ഒരാൾ എങ്ങനെ പെരുമാറണം? ആദരവോടെ. ഹരേ കൃഷ്ണ. എങ്ങനെ ആദരിക്കണം?
അവരെ നമ്മള് ബഹുമാനിക്കണം, പക്ഷേ ബഹുമാനത്തോടെ മനസ്സുകൊണ്ട് മനസ്സില് മനസ്സുകൊണ്ട് മാനസികമായിട്ട് അല്ലെ, മാനസികമായിട്ട് അങ്ങനെയുള്ള കനിഷ്ഠാധികാരികളെ മാനസികമായിട്ട് നമ്മൾ ബഹുമാനിക്കണം. ഇനി മധ്യമ അധികാരി 4 സ്വഭാവ വിശേഷങ്ങൾ പട്ടികപ്പെടുത്തുക. മധ്യമ അധികാരി എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ, 4 രീതിയിലാണ് വ്യക്തികളെ കാണുന്നു എന്ന് പറഞ്ഞു. പിന്നെ അവരുടെ വിശ്വാസം എങ്ങനെയാണ്, അവരുടെ ജ്ഞാനം എങ്ങനെയാണ്, അങ്ങനെ 4 സ്വഭാവങ്ങൾ പറഞ്ഞു. ഭഗവാനെ പ്രേമത്തോടെ ആ സ്നേഹിക്കുക, ഉം ഭക്തരെ സംതൃപ്തരാക്കുക, ഭക്തരുമായിട്ട് ഒരു ഫ്രണ്ട്ലി ആയിട്ട്, അതായത് ഒരു എന്താണ് സൗഹൃദത്തോടു കൂടി കാരുണ്യം കാട്ടുക, ഭക്തരെ പ്രേമപൂർവ്വം ആദരിക്കുക. പ്രേമപൂർവം ഭഗവാനോടാണ് പ്രേമപൂർവമായിട്ട് ആരാധിക്കുന്നത്. ഭഗവാനോട് പ്രേമപൂർവവും ഭക്തരോട് സൗഹൃദത്തോടു കൂടിയും, പിന്നെ ഭക്തി ഇല്ലാത്തവരെ കൊണ്ടുവരിക, അവരോട് കാരുണ്യം കാട്ടും അല്ലെ. ഭക്തിയിൽ താഴ്ന്ന ആൾക്കാരോട് കാരുണ്യം കാട്ടും. ഇനി അസൂയാലുക്കളോട് എങ്ങനെ? ഉപേക്ഷാഭാവം. ഹരേ കൃഷ്ണ. കറക്റ്റ്. അപ്പൊ അസൂയ ഉള്ളവരോട് ഉപേക്ഷ കാണിക്കും, അതാണ്. പിന്നെ ഇവരുടെ വിശ്വാസം എങ്ങനെയാണ്? ഉറച്ച വിശ്വാസമാണ്. നിരന്തരം നാമം ജപിപ്പിക്കുക, നിരന്തരം നാമം ജപിക്കും, ഭക്തി പ്രചരിപ്പിക്കും. ഹരേ കൃഷ്ണ. ജ്ഞാനം ഉണ്ടാകും. അവർക്ക് ശാസ്ത്രജ്ഞാനവും ഉണ്ട്. ഓക്കെ. അസൂയുള്ളവരെ പുറന്തള്ളും. അവരോട് ഉപേക്ഷാബുദ്ധിയായിരിക്കും. അജ്ഞാനികളിൽ കാരുണ്യം കാട്ടും. ഓക്കെ. ഹരേ കൃഷ്ണ. ഇനി ഉത്തമ അധികാരിയുടെ 3 ലക്ഷണങ്ങൾ. ഉത്തമാധികാരിയുടെ 3 ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഭക്തിക്ക് ഒരു മാറ്റം ഉണ്ടാവാൻ പാടില്ല, വേർതിരിഞ്ഞ് ആരും കാണാൻ പാടില്ല, വേർതിരിച്ച് ആരെയും കാണുന്നില്ല അല്ലെ. അചഞ്ചലമായിട്ടുള്ള ഭക്തിയാണ്. അചഞ്ചലമായ ഭക്തി ഉണ്ടാവണം. ഇവിടെ നമുക്ക് വ്യതിചലിക്കാത്ത ഭക്തി സേവനം, വിവേചനരഹിതമായി വിമർശിക്കുന്ന പ്രവണതയിൽ നിന്ന് മുക്തനായിട്ടുള്ള വ്യക്തിയാണ്. എല്ലാരിലും ആത്മാവിനെയാണ് കാണുന്നത്. എങ്ങനെ ഒരുപാട് പേരെ ഭക്തിയിലേക്ക് കൊണ്ടുവരാം എന്നുള്ള ചിന്തയുള്ളവരാണ്. ഭക്തി പ്രചരിപ്പിക്കുക, ആത്മാരാമനായിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെയുള്ള വ്യക്തിയാണ് നമ്മൾ ഗുരുവായിട്ട് സ്വീകരിക്കുന്നത്. അപ്പൊ ഈ പോയിന്റ്സ് എല്ലാം നമുക്ക് പറയാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ശ്ലോകത്തിൽ വേറെ ഡൗട്ട് ഇല്ലല്ലോ? ക്ലിയർ അല്ലേ? അതെ മതി. ഉണ്ടെങ്കിൽ അടുത്താഴ്ച ചോദിക്കാം. ഓക്കെ മാതാജി, ബുക്ക് വായിച്ചിട്ട് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഓക്കെ. അപ്പോ നമ്മള് ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ്. നമ്മളെ ഈ ബാച്ചിലുള്ള മാത്രമല്ല, പല ബാച്ചിലും ഉള്ള ആൾക്കാരുണ്ടല്ലേ ഇതില്. അപ്പൊ നമ്മുടെ ടെമ്പിൾ ഇനാഗുറേഷൻ ആണ്. എന്നാണ്? ഓഗസ്റ്റ് 19-ാം തീയതി. അപ്പൊ ഓഗസ്റ്റ് 19-ാം തീയതി നമുക്ക് ഒരുപാട് സേവനം ചെയ്യാൻ ഒരുപാട് അവസരമുണ്ട്. വളരെ അപൂർവമായി കിട്ടുന്ന ഒരു അവസരമാണ്. അങ്ങനെ എല്ലാവരും ഇങ്ങനൊരു അവസരം നമുക്ക് തരികയില്ല. അപ്പോൾ ഈ ബാച്ചിലുള്ള എല്ലാരെയും ഇൻവൈറ്റ് ചെയ്യാണ്. നമുക്ക് അതിനു വേണ്ടി നമുക്ക് സേവനം ചെയ്യാൻ നമ്മള് വരുന്നുണ്ടെങ്കിൽ, അതായത് ഓഗസ്റ്റ് 14, 15, 16, 17, 18, 19 ഇത്രയും ദിവസങ്ങളിൽ നമുക്ക് അവിടെ സേവനം ചെയ്യാൻ അവസരമുണ്ട്. അപ്പൊ എന്ന് വേണമെങ്കിലും നമുക്ക് ചെല്ലാവുന്നതാണ്. അപ്പൊ അവിടെ പോയി സേവനം ചെയ്യാം. നമുക്ക് ഭഗവാനെ നമ്മളെല്ലാം ഇവിടെ നിൽക്കാനുള്ള കാരണം ശ്രീ രാധാ ഗോവിന്ദൻ ആ കാരുണ്യം, രാധാ ഗോവിന്ദിന്റെ ആ കാരുണ്യം കൊണ്ടാണ് നമ്മൾ ഇന്ന് ഇത്രയും നാമം ജപിക്കാൻ തുടങ്ങിയതും എന്താണ് ഭഗവത്ഗീത എന്ന് മനസ്സിലാക്കിയതും അല്ലെ. ഇങ്ങനെ ഇപ്പൊ ഈ ലെവൽ 3 വന്ന് നമ്മൾ ഉപദേശാമൃതം എന്നുള്ള ഒരു ബുക്കും ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് തന്നെ അറിഞ്ഞത് രാധാ ഗോവിന്ദിന്റെ കാരുണ്യമാണ്. അപ്പൊ ആ രാധാ ഗോവിന്ദിന് പുതിയ ഒരു ക്ഷേത്രം പണിഞ്ഞു. അതിന്റെ ഉദ്ഘാടനം 19-ാം തീയതി. അപ്പൊ എല്ലാരെയും ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. നാമനിഷ്ഠദാസ് പ്രഭു പേഴ്സണലായിട്ട് വരും, നമ്മുടെ ഗ്രൂപ്പിൽ വന്ന് ഇൻവൈറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ബിസി ആണെന്ന് തോന്നുന്നു, ഇതുവരെ വന്നിട്ടില്ല. ഓക്കെ. അപ്പം ഇത് ഈ ഗ്രൂപ്പിലുള്ള മിക്കവരും മറ്റു ഗ്രൂപ്പിലുള്ളവരാണ്. അവരെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ആദ്യമായിട്ട് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഇതുവരെ ചെയ്യാത്തവര്? നമ്മുടെ ഈ ബാച്ചിലുള്ള വിപിൻ പ്രഭു, സുരേഷ് പ്രഭു, മാദേവി മാതാജി വേറെ ബാച്ചിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ മാതാജി എനിക്ക് പോവാൻ പറ്റിയ സാഹചര്യം അല്ല വീട്ടിൽ നിന്നേ. ഓക്കെ കുഴപ്പമില്ല മാതാജി, കുഴപ്പമില്ല. അപ്പോ പറ്റുന്നവരെല്ലാരും മാക്സിമം നമ്മള് ഇത് ജോയിൻ ചെയ്യുക. അപ്പൊ ഇത് ഫില്ല് ചെയ്യേണ്ടത് ഞാൻ പറയാം. ഇത് കാണുന്നുണ്ടോ സ്ക്രീന്? കാണാം മാതാജി. ഓക്കെ. അപ്പൊ ഇതില് നമ്മുടെ പേര്, ഫോൺ നമ്പർ, നമ്മുടെ സ്ഥലം, പിന്നെ ഏത് ലാംഗ്വേജ് ആണ്, നമ്മൾ മലയാളം ലാംഗ്വേജ് സെലക്ട് ചെയ്യാം. നമ്മൾ ഏത് കോഴ്സ് ആണ്, അപ്പൊ ലെവൽ 3 സെലക്ട് ചെയ്യാം. ലെവൽ 3 ലെവൽ 3 സെലക്ട് ചെയ്യാം. മറ്റ് ഹയർ ലെവലിലുള്ളവരാണെങ്കിൽ ഭക്തിശാസ്ത്രി, ലെവൽ 4 ഭക്തി വൈഭവ്, അപ്പൊ ഏത് ലെവലാന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ഏത് ടീച്ചറാണ്, ടീച്ചറിന്റെ പേര് ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാം ഏത് ടീച്ചറാണ് ഉള്ളത്. ആ ടീച്ചറിന്റെ പേര് സെലക്ട് ചെയ്യാം. പിന്നെ കോർഡിനേറ്ററിന്റെ പേര്, അഡ്മിൻ ആയിട്ടുള്ള, ഇപ്പൊ ഈ ഗ്രൂപ്പിൽ നമുക്ക് ശ്രീജ മാതാജിയുടെ പേര് ഇവിടെ കാണാം. അപ്പം മാതാജിയുടെ പേര് സെലക്ട് ചെയ്യാം. പിന്നെ എന്നാണ് നമ്മൾ വരാൻ ഉദ്ദേശിക്കുന്നത്, അപ്പൊ അത് നമ്മളവിടെ എത്തുന്നത് ഓഗസ്റ്റ് 19-നാണ് നമ്മളുടെ ഫംഗ്ഷൻ. അപ്പൊ അതിനു മുമ്പ് 14-ാം തീയതി തൊട്ട് നമുക്ക് അവിടെ ചെത്താം. അപ്പൊ നേരത്തെ നമുക്ക് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ട്രെയിൻ ടിക്കറ്റ് ഇപ്പോഴേ ബുക്ക് ചെയ്യണം, അല്ലെങ്കിൽ പിന്നീട് നമുക്ക് കിട്ടില്ല. ട്രെയിൻ ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ടാണ് നേരത്തെ ബുക്ക് ചെയ്യണം. അത് ഡേറ്റ് സെലക്ട് ചെയ്യുക. പിന്നെ എന്നാ തിരിച്ചു പോകുന്നത് 19 ആണെങ്കിൽ 20-ാം തീയതി ആയിരിക്കും പോകാൻ സാധിക്കുക. അപ്പൊ 20-ാം തീയതി ചൂസ് ചെയ്യാം. പിന്നെ വീട്ടിൽ നിന്ന് ആരൊക്കെ വരുന്നുണ്ട്, എത്ര പേര് വരുന്നുണ്ട്, ഒരാളാണോ വരുന്നത് അതോ ഫാമിലി ആയിട്ട് 4 പേരാണോ, അപ്പൊ എത്ര പേരാണെന്നുള്ളത് നമുക്കിവിടെ ടൈപ്പ് ചെയ്യാം. ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് നമുക്കിവിടെ സെലക്ട് ചെയ്യാം. പിന്നെ പെർ ഹെഡ് 3000 റുപ്പീസ് ആണ്. അവിടെ ഉള്ള ട്രാൻസ്പോർട്ടേഷനും പിന്നെ റൂമും പ്രസാദവും നമുക്കെല്ലാം ഫ്രീ ആണ്. റൂം അല്ല, ഫ്രീ എന്ന് പറഞ്ഞാൽ 3000 രൂപ കൊടുത്താൽ 14-ാം തീയതി തൊട്ട് 19-ാം തീയതി വരെ നമ്മളുടെ എല്ലാ ഫുഡും അവിടെ താമസിക്കാനുള്ള സൗകര്യവും എല്ലാം ഈ 3000 രൂപ വെച്ച് നമുക്ക് അവിടെ നിൽക്കാവുന്നതാണ്. അവിടെ നിന്ന് സേവനം ചെയ്യാവുന്നതാണ്. ഒരാൾക്കാണ് 3000. ഒരു വീട്ടിൽ നിന്ന് 4 പേരാണെങ്കിൽ ഓരോരുത്തർക്കും 3000 വെച്ചിട്ടാണ്. പിന്നെ നമ്മൾ പേയ്മെന്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് പേയ്മെന്റ് ചെയ്യാം. പേയ്മെന്റ് ചെയ്യുമ്പോൾ സക്സസ്ഫുൾ ആകുമ്പോൾ നമുക്ക് ട്രാൻസാക്ഷൻ ID കിട്ടും. ID ഇവിടെ ടൈപ്പ് ചെയ്യാം. പിന്നെ പേയ്മെന്റ് റെസീപ്റ്റ് നമുക്ക് ഇവിടെ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഏതൊക്കെ സർവീസ് ആണ് നമുക്ക് താല്പര്യം, ഒരുപാട് സർവീസ് ഉണ്ട്. ഇതിൽ ഏതെങ്കിലുമൊക്കെ നമുക്ക് ക്ലിക്ക് ചെയ്യാം. നമുക്ക് പറ്റുന്നത് ഏതൊക്കെയാണോ അത് ക്ലിക്ക് ചെയ്യാം. പിന്നെ നമ്മൾ മലയാളം ഗ്രൂപ്പായിട്ടായിരിക്കും അവിടെ ചെന്ന് സേവനം ചെയ്യുക. അപ്പൊ ആ സമയത്ത് നമുക്ക് ഏതാണോ സേവനം ലഭിക്കുന്നത് അതനുസരിച്ച് നമുക്ക് ചെയ്യാം. നമുക്ക് എല്ലാവർക്കും പറ്റുന്ന സേവനം ഏതാണെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്ത് നമുക്ക് അതുപോലെ ചെയ്യാവുന്നതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാരെയും ഇൻവൈറ്റ് ചെയ്യുന്നു. ഇവിടെ നമ്മുടെ ഗ്രൂപ്പില് പുതിയതായിട്ടുള്ള പ്രഭുക്കന്മാരും മാതാജിമാരും മാക്സിമം പറ്റുന്നുണ്ടെങ്കിൽ, വീട്ടില് ഇപ്പൊ നമ്മുടെ സാഹചര്യങ്ങള് ചിലർക്ക് ബുദ്ധിമുട്ടായിരിക്കും, എന്നാലും വേറെ കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ എല്ലാരും വരിക. ഇത് നമുക്ക് വളരെ നമ്മൾ ചെയ്ത മുൻജന്മ സുഹൃതം കൊണ്ട് നമുക്ക് കിട്ടിയ ഒരു അവസരമാണ്. ഭഗവാന് നേരിട്ട് സേവനം ചെയ്യാൻ പറ്റുന്ന, അല്ലെ, നമുക്ക് വേറെ എങ്ങും ഇതുപോലൊരു സേവനം കിട്ടില്ല. നമുക്ക് അത്രയും കാരുണ്യം വാരിക്കോരി തരികയാണ്. എത്ര ജന്മങ്ങൾ ചെയ്ത പുണ്യം കൊണ്ടാണ് നമുക്കിങ്ങനെ കിട്ടുന്നതല്ല. ഭഗവാന് നേരിട്ട് സേവനം ചെയ്യാൻ പറ്റുന്ന ഒരു അവസരമാണ്. അപ്പോ എല്ലാരും ഈ സേവനം സ്വീകരിച്ച് എല്ലാവർക്കും വരാവുന്നതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ഗ്രൂപ്പില് ലെവൽ 3 പോകാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടോ? ഹരേ കൃഷ്ണ മാതാജി, നമ്മളിപ്പോ ഒരാഴ്ചത്തേക്ക് നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അഥവാ ആ സമയത്ത് ലാസ്റ്റിലാ പോവാൻ പറ്റുന്നതെങ്കിൽ അതിനെന്താ ചെയ്യേണ്ടപ്പോ? ലാസ്റ്റില് മീൻസ് നമ്മൾ 15-ന് ഇപ്പോഴേ ഡേറ്റ് കൊടുത്തു, ഫോം ഫില്ലപ്പ് ചെയ്തു, 15-ന് അവിടെ എത്താൻ പറഞ്ഞിട്ട്. പക്ഷെ നമ്മൾ സപ്പോസ് 18-ന് മറ്റേ എത്താൻ പറ്റുന്നുള്ളൂ അത് എങ്കിൽ കുഴപ്പമില്ല മാതാജി. നമ്മൾ ആ എമൗണ്ട് ഫിക്സഡ് ആയിരിക്കും, 3000 തന്നെയാണ്. അതതെ, അതറിയാം. അല്ല, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അത് കുഴപ്പമില്ല. അത് കുഴപ്പമില്ല മാതാജി, വന്നാ മതി, കുഴപ്പമില്ല. അല്ല, ഞാൻ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി.